ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ രാം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി സർവശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഭവൻ ടെമ്പിൾ സ്ക്വയർ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈശോപനിഷത്തിലെ 14ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കും. 12, 13, 14 ഈ 3 മന്ത്രങ്ങളും സംഭൂതി അസംഭൂതി ഇവയെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ 9, 10, 11 മന്ത്രങ്ങള് വിദ്യയെ കുറിച്ച് പറഞ്ഞു. അതേപോലെ തന്നെ ഉള്ള ശ്ലോകങ്ങളാണ് നമ്മളുടെ 12, 13, 14. അപ്പൊ 14ാമത്തെ മന്ത്രം. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. സംഭൂതിം ച വിനാശം ച യസ്തദ്വേദോ ഭയഃ സഹ വിനാശേന മൃത്യുകൃത്വാ സംഭൂത്യാമൃതമശ്നുതേ. സംഭൂതിം ച വിനാശം ച യസ്തദ്വേദോ ഭയഃ സഹ വിനാശേന മൃത്യുകൃത്വാ സംഭൂത്യാമൃതമശ്നുതേ. സംഭൂതിം ച വിനാശം ച യസ്തദ്വേദോ ഭയഃ സഹ വിനാശേന മൃത്യുകൃത്വാ സംഭൂത്യാമൃതം അശ്നുതേ. ഹരേ കൃഷ്ണ. അപ്പോ ഇതില് 11ാമത്തെ മന്ത്രം ഒന്ന് ചൊല്ലാമോ? പുസ്തകമുള്ളവര്. ഈശോപനിഷത്തിലെ 11ാമത്തെ മന്ത്രം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലട്ടെ മാതാജി. ചൊല്ലിക്കാം. വിദ്യാം ച യസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യാമൃതമശ്നുതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ സംഭൂതിയും വിനാശം ഇങ്ങനെ 2 വാക്കുകൾ ഇവിടെ പറയുന്നുണ്ട്. സംഭൂതിയും വിനാശം, വിനാശ സംഭൂതിയ. അപ്പൊ അതെന്താന്ന് നമുക്ക് ഈ മന്ത്രത്തിൽ കാണാം. അപ്പൊ ഈ മന്ത്രത്തിന്റെ അർത്ഥം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അവിടുത്തെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണം, ലീലകൾ എന്നിവയെയും നശ്വരമായ ഭൗതിക സൃഷ്ടി, അവയിലുള്ള ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയെയും ഒരുവൻ പൂർണ്ണമായി അറിയേണ്ടതാണ്. ഇത് മനസ്സിലാക്കിയവർ മരണത്തെയും അനിത്യമായ ഭൗതികാവിഷ്കാരങ്ങളെയും അതിക്രമിച്ച് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തിൽ സച്ചിദാനന്ദമയമായ ജീവിതം ആസ്വദിക്കുന്നു. 11ാമത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടത് വിദ്യയും അറിയണം അവിദ്യയും അറിയണം. ഭൗതികമായിട്ടുള്ള ജഡവിദ്യ, ഭൗതികമായിട്ടുള്ള ജ്ഞാനവും വേണം, ആത്മീയമായിട്ടുള്ള ജ്ഞാനവും വേണം. ഇവ രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് മരണമില്ലാത്ത അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കും. ഇത് മനസ്സിലാക്കിയാൽ മരണത്തെ നമുക്ക് അതിക്രമിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. അതേപോലെ ഇവിടെ ഈ മന്ത്രത്തിൽ പറയുന്നത് നമുക്ക് ആ സംഭൂതിയായിട്ടുള്ള ഭഗവാനെയും അറിയണം. അതായത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളും ആത്മീയ ലോകത്തെക്കുറിച്ചും അറിയണം. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ നാമരൂപ ലീലകൾ അവയും അറിയണം. കൂടാതെ ഈ ഭൗതികമായിട്ടുള്ള സൃഷ്ടിയെക്കുറിച്ചും നമ്മൾ അറിയണം. അപ്പൊ ഈ ഭൗതിക സൃഷ്ടിയിലുള്ള ദേവന്മാരും അവിടെ ഭൗതിക സൃഷ്ടിയിൽ വരുന്ന മനുഷ്യരെയും മൃഗങ്ങളെ കുറിച്ചും ഇവ രണ്ടും അറിയണം. ഇവ രണ്ടും അറിയുവാണെങ്കിലേ നമുക്ക് മരണത്തെ അതിക്രമിക്കാൻ നമുക്ക് സാധിക്കും. ഈ ഭൗതിക ആവിഷ്കാരങ്ങളെ അതിക്രമിച്ച് നിത്യമായിട്ടുള്ള ഭഗവത് ധാമത്തിലെത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ അത് നമുക്കൊരു സംശയം തോന്നും, അതെന്തിനാണ് നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ഭഗവത് സൃഷ്ടി, ഭൗതിക സൃഷ്ടിയെ കുറിച്ച് അറിയേണ്ട ആവശ്യം എന്താണ്? ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഭക്തി ചെയ്താൽ മതി, ഭക്തിയാമാം അഭിജാനാതി. അപ്പൊ ഭക്തിയുത സേവനം മാത്രം ചെയ്താൽ പോരെ. എന്തിനാണ് ഈ ഭൗതിക കാര്യങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഭക്തിയുത സേവനം കൊണ്ട് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കി ഭഗവത് ധാമത്തിൽ എത്താമെന്ന് നമ്മൾ ഭഗവത്ഗീതയിലെല്ലാം പഠിക്കുന്നുണ്ട്. ഭക്തിയോഗയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏറ്റവും എളുപ്പമുള്ള വഴി ഭക്തിയോഗയാണ്. അപ്പം നാമം ജപിക്കൂ, അതൊക്കെ ചെയ്താൽ പോലെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, ഭൗതിക സൃഷ്ടിയെ കുറിച്ച് അറിയേണ്ട ആവശ്യം എന്താണ് എന്ന് നമുക്ക് തോന്നും. അപ്പോൾ കൂടാതെ നമ്മള് ഭക്തിയുത സേവനമല്ലാതെ മറ്റു ഒരു ഭൗതിക രീതിയിലും നമുക്ക് ഭഗവാനെ നേടാൻ സാധിക്കുകയില്ല എന്ന് നമ്മൾ കണ്ടു. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഭൗതിക സൃഷ്ടിയെക്കുറിച്ചും മനസ്സിലാക്കണം എന്ന് ഭഗവാൻ ഇവിടെ ഈശോപനിഷത്തിൽ ഈ മന്ത്രത്തിൽ പറയുന്നത്? കാരണം നമ്മൾ ഈ ഭൗതിക സൃഷ്ടി എന്താന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഇടതടവില്ലാതെ നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ ഭൗതിക സൃഷ്ടിയിൽ ഉള്ള കാര്യങ്ങളെല്ലാം എങ്ങനെയാണെന്ന് നമ്മൾ ഉറച്ചു മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ കബളിക്കപ്പെട്ട് നമ്മൾക്ക് ഉത്കണ്ഠയുണ്ടാവും. നമുക്ക് ഇതിൽ നിന്നും വ്യതിചലിക്കേണ്ടി വരും, മനസ്സ് വ്യതിചലിക്കും. എന്നാൽ ഈ ഭൗതിക സൃഷ്ടിയുടെ സ്വഭാവം ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ഭക്തിയിൽ സുഗമമായിട്ട് പുരോഗമിക്കാൻ സാധിക്കും. ഒരു ഉദാഹരണം പറയുമ്പോൾ ഭഗവത്ഗീതയില് 13.9 13-ാമത്തെ അധ്യായത്തിൽ 9-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് ജന്മമൃത്യു ജരാവ്യാധി. അപ്പോൾ ഏതൊരു മനുഷ്യൻ ആയാലും ഏതൊരു ജീവജാലമായാലും ഈ ലോകത്ത് ജനിക്കുമ്പോൾ അത് അനുഭവിക്കേണ്ടതാണ് ജന്മമൃത്യു ജരാവ്യാധി. ജനിച്ചാൽ അവന് മരണമുണ്ട്, കൂടാതെ അവന് അസുഖങ്ങൾ വരും. ഈ അസുഖം വരിക എന്ന് പറഞ്ഞാൽ വയസ്സായാൽ മാത്രമേ അസുഖം വരത്തുള്ളൂ. നമുക്ക് വ്യാധി വരുന്ന എപ്പം വേണേലും വരും. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരും. നമുക്കെല്ലാം എപ്പോഴും പനി വരും. വേറെ വ്യാധികള്, ശരീരത്തിന് എന്തെങ്കിലും ആക്സിഡന്റ് സംഭവിക്കുന്നു, അങ്ങനെ പല പല കാര്യങ്ങൾ കൊണ്ട് നമുക്ക് വ്യാധികൾ വരും. അപ്പം ജന്മ മൃത്യു ജരാവ്യാധി, ഇതിന് ഒരു സയൻസും അതിന് ഒരു പോംവഴി കണ്ടിട്ടില്ല. ഇപ്പൊ എത്ര മെഡിക്കൽ ഫീൽഡ് വളർന്നാലും അസുഖം മാറ്റാൻ, ഈ അസുഖം ഇനി ഒരിക്കലും വരാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ ഒരു മെഡിക്കൽ സയൻസിന് സാധിക്കില്ല. മരണമില്ലാത്ത ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിക്കാൻ സാധിക്കില്ല. അതിന് ഒരു മരുന്നില്ല. ഈ ജന്മ മൃത്യു ജരാവ്യാധി ഈ ഭൗതിക ലോകത്ത് എല്ലാവർക്കും ഫേസ് ചെയ്യേണ്ട ഒരെണ്ണമാണ്. അപ്പം പക്ഷേ ഇന്നത്തെ ആൾക്കാര് അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നേ ഇല്ല, അല്ലെ? മരണത്തെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് അതൊന്നും കേൾക്കുകയേ വേണ്ട. ആളുകൾ എല്ലാരും ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകിലാണ്. അവർക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല. ഇപ്പൊ നമ്മള് ഒരു പണ്ടത്തെ കാലത്തൊക്കെ എടുക്കുമ്പോൾ TV ഒന്നും ഇല്ലാത്ത സമയത്ത്, ആ സമയത്ത് കുറച്ചുകൂടെ ആൾക്കാര് ഇപ്പോഴത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ മെച്യൂർ ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാരായിരുന്നു. അവർക്ക് ഇന്ദ്രിയ സംതൃപ്തിക്കുള്ള ഈ അവസരം കുറവായിരുന്നു. അപ്പൊ അന്ന് ഇപ്പൊ TV വന്ന സമയത്ത് തന്നെ ആകെ ഒരു ചാനലേ ഉണ്ടായിരുന്നുള്ളൂ, ദൂരദർശൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴെന്താണ് അവസ്ഥ? ചാനലുകൾ മാറുകയല്ല, ഇപ്പൊ കയ്യിൽ മൊബൈൽ വന്നു. മൊബൈൽ വന്നപ്പോ അവിടെ യൂട്യൂബ് ഉണ്ട്, നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, ഇൻസ്റ്റ ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, അങ്ങനെ ഉള്ള സോഷ്യൽ മീഡിയാസ് ഉണ്ട്. ഇപ്പൊ വാട്സപ്പ് വന്നു. ഇപ്പൊ വാട്സപ്പിൽ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെറ്റ വന്നു. അപ്പൊ എന്തൊക്കെ ഡിസ്ട്രാക്ഷൻസ് ആണ് നമുക്ക് കയ്യിലുള്ളത്. ഇതൊക്കെ ഉള്ളപ്പോ എവിടെയാണ് ജന്മ മൃത്യു ജരാവ്യാധിയെ കുറിച്ച് മനുഷ്യന് ചിന്തിക്കാൻ സമയം? നമ്മൾ ഒരുപാട് ഈ ഇതുപോലെയുള്ള വസ്തുക്കളിൽ അങ്ങ് ആകൃഷ്ടരായി. ഈ മൊബൈലിൽ നിന്ന് കണ്ണെടുക്കാൻ സമയം കിട്ടുന്നില്ല. ഒരു മിനിറ്റിലൊന്ന് മൊബൈലിൽ എന്തെങ്കിലും വന്നോ, ഒരു 5 മിനിറ്റ് പോലും നമുക്ക് അത് നോക്കാതിരിക്കാൻ സാധിക്കില്ല. എന്തെങ്കിലും ഒരു മെസ്സേജ് വന്നോന്ന് നമ്മൾ ചുമ്മാതെങ്കിലും കയ്യിലെടുത്ത് നോക്കും. ഇപ്പോഴത്തെ കുട്ടികളുടെ ആ ഒരു അങ്ങനെ ആയിപ്പോയി. അവരെ കൈക്ക് ആ മൊബൈൽ ഇല്ലാതെ ഇരിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയായി. അപ്പൊ മനസ്സിന് എപ്പോഴും ഉത്കണ്ഠയാണ്. കൂടുതലും ഈ കോർപ്പറേറ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് അതിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അപ്പൊ ഇവരുടെ അടുത്ത് ഭക്തിയെ കുറിച്ചൊക്കെ പറയുമ്പോൾ എന്താ പറയാ, എനിക്ക് സമയമില്ല, എനിക്ക് വീട്ടിൽ വേറെ എന്തെല്ലാം ജോലി ചെയ്യാനുണ്ട്. എന്ത് ജോലിയാണ് ചെയ്യുന്നത്? അവര് തന്നെ സ്വയം വിലയിരുത്തിയാൽ മനസ്സിലാക്കും, മിക്ക സമയവും ചുമ്മാ ഫോണില് റീൽസും ഷോർട്സും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരിക്കും. അത് തന്നെയാണ് ഒരുപാട് സമയം കളയുന്നത്. സിനിമ കാണാൻ സമയമുണ്ട്, ഇതുപോലെ ഓരോ വീഡിയോസ് കാണാൻ സമയമുണ്ട്, പക്ഷെ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അവർക്ക് സമയമില്ല. അപ്പൊ ആൾക്കാര് കൂടുതലും ഈ ഭൗതികതയില് മുങ്ങിക്കിടക്കാണ്. അവർ ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകിൽ പോകിയിരിക്കുകയാണ്. അവര് മനസ്സിലാക്കണില്ല യഥാർത്ഥത്തിൽ നമ്മൾ ആരാണ്, എന്താണ് ഈ ലോകം. ഈ ലോകത്തെ കുറിച്ച് പോലും അവര് ചിന്തിക്കുന്നില്ല. ഈ ഒരു ഭൗതിക ലോകത്ത് എല്ലാവരും സന്തോഷം കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ്. നമ്മളിപ്പോ ജസ്റ്റ് ഒരു
യൂട്യൂബിൽ ഒരു വീഡിയോ എടുക്കുമ്പോൾ തന്നെ ആദ്യം ഒരു പരസ്യം വരും. പരസ്യം വരുന്നത് നിങ്ങൾക്ക് എങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാം, എങ്ങനെ കോടീശ്വരനാകാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഭൗതിക സൃഷ്ടിയെക്കുറിച്ച് മനസ്സിലാക്കിയാൽ ഇതെല്ലാം പൊള്ളയായിട്ടുള്ള വാഗ്ദാനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ ഭൗതിക ലോകത്ത് ഒരിടത്തും ശാശ്വതമായിട്ടൊരു പരിഹാരം ഇല്ല. ഭഗവാൻ അങ്ങനെയാണ് ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതൊരു ദുഃഖാലയമാണ്. ഇവിടെ എപ്പോഴും നമുക്ക് ക്ലേശങ്ങൾ ഉണ്ടായിരിക്കും. ഇവിടെ ജന്മ മൃത്യു ജരാവ്യാധി, അത് മാത്രമല്ല ആദിഭൗതിക, ആധ്യാത്മിക, ആദിദൈവിക ഈ ക്ലേശങ്ങൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ ആർക്ക് നല്ലത് ചെയ്താലും വേറൊരാൾക്ക് അതൊരു ദുഃഖമായിരിക്കും. അങ്ങനെയുള്ള ഇപ്പം ഒരു കളി, ഫുട്ബോളും ക്രിക്കറ്റും കളിക്കുമ്പോൾ ഫൈനലിലെത്തുമ്പോൾ നമ്മളൊക്കെ ഇന്ത്യ ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ ഇന്ത്യ ജയിച്ചു, നമ്മൾ സന്തോഷിച്ചു. പക്ഷെ അതേ സമയത്ത് തന്നെ നമ്മൾ സന്തോഷിക്കുമ്പോൾ വേറൊരു ടീം അവിടെ ദുഃഖിക്കുകയാണ്. അപ്പൊ ഒരുവന്റെ സന്തോഷം വേറൊരുവന്റെ ദുഃഖത്തിലായിരിക്കും. അങ്ങനെയുള്ള ലോകമാണിത്. ഇത് ദുഃഖാലയമാണ്. ഒരാള് സന്തോഷിക്കുമ്പോൾ വേറൊരാള് ദുഃഖിക്കുന്നു. കൂടാതെ ഇവിടെ യുദ്ധം, വഴക്കും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ്. ഒരു സമാധാനം കിട്ടുക എന്ന് പറയുന്നത് അതൊരു ഹാലൂസിനേഷൻ ആണ്. അങ്ങനെ ഒരിക്കലും ഈ ലോകത്ത് കിട്ടുകയില്ല. ഏത് സമയത്ത് എടുത്ത് നോക്കിയാലും നമുക്ക് കാണാം. ഇപ്പം എന്താ ത്രേതായുഗം, ഏത് യുഗത്തിലായാലും, സത്യയുഗം ആയപ്പോഴും ഹിരണ്യകശിപുവെ പോലുള്ള അസുരന്മാരുടെ വന്ന് ക്ലേശങ്ങൾ ഉണ്ടാക്കുന്നു. ത്രേതായുഗം ആയപ്പോഴോ രാവണൻ യുദ്ധമുണ്ടാകുന്നു, അവിടെ യുദ്ധമുണ്ട്. പിന്നെ നമുക്ക് ദ്വാപരയുഗത്തിൽ നമുക്കറിയാം പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധമുണ്ടാകുന്നു. അപ്പൊ ഏത് യുഗത്തിലും, അപ്പൊ കലിയുഗത്തിലാണെങ്കിൽ പിന്നെ പറയണ്ട, എന്നും യുദ്ധമാണ്. നമ്മൾ മനസ്സുമായിട്ടുള്ള യുദ്ധം നടത്തുകയാണ്. നമ്മളെ വീട്ടില് കലഹമാണ്, നാട്ടില് കലഹമാണ്, എല്ലായിടത്തും കലഹമുള്ള. അപ്പൊ അങ്ങനെയുള്ള ലോകമാണ് ഈ ഭൗതിക സൃഷ്ടി എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതാണ് ഈ ഭൗതിക സൃഷ്ടിയെക്കുറിച്ച് നമ്മൾ അറിയേണ്ട ആവശ്യകത. നമുക്ക് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കിട്ടുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. അത് ആത്മീയമായിട്ട് ഉള്ള ജീവിതത്തിൽ മാത്രമേ, ആത്മീയ ജീവിതം ഈ പരമ്പരയിൽ കൂടി നിന്ന് ലഭിച്ച ആ ജ്ഞാനത്തിലൂടെ നമ്മൾ എങ്ങനെ ഇവിടെ നിന്ന് കടന്നു പോകും, അതിൽ കൂടി മാത്രമേ നമുക്ക് ശാശ്വതമായിട്ടുള്ള ആനന്ദം ലഭിക്കുകയുള്ളൂ. അല്ലാതെ വേറെ എന്തൊക്കെ ചെയ്താലും, ഏതൊക്കെ പരസ്യം കണ്ടാലും, നമ്മൾ ആൾക്കാരെ ആകർഷിക്കാനാണ് ഓരോ പരസ്യം കാണിക്കുന്നത് അല്ലെ. ഈ പരസ്യമൊക്കെ കാണുമ്പോൾ വിചാരിക്കും, ഇത് ചെയ്യുമ്പോൾ എനിക്ക് സന്തോഷം കിട്ടും. പക്ഷെ അതെല്ലാം വെറുതെയാണ്. ഇപ്പൊ ഒരു കുറ്റവാളിയെ ജയിലിൽ കൊണ്ടാക്കി എന്ന് പറഞ്ഞാൽ ആ കുറ്റവാളി ജയിലിൽ കിടന്ന് കുറെ നാൾ കഴിഞ്ഞ് മാറ്റം സംഭവിക്കുമോ? ഇല്ല. ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ വീണ്ടും കുറ്റം ചെയ്തുകൊണ്ടിരിക്കും. ഈ ലോകത്ത് കള്ളവും കാപട്യവും നിറഞ്ഞ ലോകമാണ്. എല്ലായിടത്തും പല പല തെറ്റായിട്ടുള്ള വാഗ്ദാനങ്ങൾ തരുന്ന ലോകമാണ്. അപ്പൊ ഈ ഒരു മന്ത്രം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു ഭൗതിക സൃഷ്ടിയെക്കുറിച്ചും മനസ്സിലാക്കണം. കാരണം ഭഗവാൻ ഇത് സൃഷ്ടിച്ചത് എന്നേക്കുമായിട്ട് സന്തോഷിച്ച് കഴിയാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ടല്ല, ദുഃഖാലയമായിട്ടാണ് ഭഗവാൻ ഈ ഭൗതിക ലോകത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം ആ ദുഃഖവും ഉണ്ടാകുമ്പോൾ അത് മനസ്സിലാക്കണം നമ്മള്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ദുഃഖിക്കുന്നത്, എന്താണ് എനിക്ക് എപ്പോഴും ഒരു പെർമനന്റ് സന്തോഷം ഈ ലോകത്ത് കിട്ടാത്തത്, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഞാൻ ആരാണ്, ഞാൻ എന്തുകൊണ്ട് മരിക്കുന്നു, മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്ത് സംഭവിക്കും, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ഞാൻ എവിടെയായിരുന്നു, ഇങ്ങനെയുള്ള അതതോ ബ്രഹ്മജിജ്ഞാസ, ആ ബ്രഹ്മജിജ്ഞാസ നമുക്കുണ്ടായി അതിനുള്ള കറക്റ്റ് ആൻസർ നമുക്ക് കിട്ടണം. അങ്ങനെ നമ്മളെല്ലാം അത്രയും ഭാഗ്യം ചെയ്തതുകൊണ്ടാണ് നമുക്ക് ശരിയായിട്ടുള്ള കറക്റ്റ് ഉത്തരം നമുക്ക് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് ദൃഢമായിട്ട് ഭൗതിക കാര്യങ്ങളിൽ നമ്മളെ തടസ്സപ്പെടുത്താതെ ദൃഢനിശ്ചയത്തോടു കൂടി നമുക്ക് ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കും. അപ്പൊ ആ ദൃഢനിശ്ചയത്തോടു കൂടി, ആത്മവിശ്വാസത്തോടു കൂടി, ഒരു മനസ്സിൽ അചഞ്ചലമായിട്ട് തീവ്രമായിട്ടുള്ള ഭക്തി ചെയ്യണമെങ്കിൽ ഈ ഭൗതിക സൃഷ്ടിയുടെ സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഭൗതിക സൃഷ്ടിയും അറിയണം, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ അതീന്ദ്രിയതയെക്കുറിച്ചും മനസ്സിലാക്കണം. ഇവ രണ്ടും അറിയുമെങ്കിൽ, ഇത് രണ്ടും മനസ്സിലാക്കിയവർ മരണത്തെയും അനിത്യമായ ഭൗതികാവിഷ്കാരങ്ങളെ അതിക്രമിച്ച് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തിൽ നമുക്ക് ജീവിതം ആസ്വദിക്കാൻ സാധിക്കും. കൃഷ്ണന്റെ ഭൗതിക സൃഷ്ടിയും അറിയേണ്ടത് പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ട്? അപ്പൊ ഇവിടെ നമ്മൾ 2 വാക്ക് പറഞ്ഞു, സംഭൂതം പിന്നെ വിനാശം. സംഭൂതം, ദൈവത്തിന്റെ നിത്യ വ്യക്തിത്വം.
അവന്റെ പേര്, രൂപം, വിനോദം, ഗുണങ്ങൾ, സാമഗ്രികൾ. അപ്പം പരമദിവ്യോത്തമ പുരുഷൻ, അദ്ദേഹത്തിന്റെ നാമ, രൂപ, ഗുണ, ലീല, അദ്ദേഹത്തിന്റെ സാമഗ്രികൾ, ഇതെല്ലാം സംഭൂതത്തിൽ വരും. സംഭൂതം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ സംഭൂതി എന്ന് പറഞ്ഞാൽ എന്താണ്? പൂർണ്ണമായി എന്താണ്, ഒന്നിനെയും ഡിപ്പെൻഡ് ചെയ്യാത്ത, സ്വതന്ത്രമായി നിൽക്കുന്ന. അപ്പൊ ഭഗവാന്റെ വ്യക്തിത്വം, ഭഗവാന്റെ രൂപം, നാമം, രൂപം, ഗുണ, ലീലകൾ, ഇവയെല്ലാം സംഭൂതത്തിൽ വരുന്നു. ഇനി വിനാശം എന്ന് പറഞ്ഞാൽ അത് അർത്ഥദേവന്മാരാണ്, ഡെമിഗോഡ്സ് ആണ്, മറ്റ് ദേവീദേവന്മാർ. അത് അർത്ഥദേവന്മാർ, പുരുഷന്മാർ, മൃഗങ്ങൾ മുതലായവ, ഇവയെല്ലാം താൽക്കാലികമാണ്. അല്ലെ, ഇവയ്ക്കെല്ലാം മരണമുണ്ട്. ഇപ്പൊ വിനാശം എന്ന് പറയുന്ന ഭൗതിക ലോകത്തുള്ള ദേവന്മാരും പുരുഷന്മാരും മൃഗങ്ങളുമാണ്. അവയെല്ലാം താൽക്കാലികമായിട്ട് പ്രകടനം ചെയ്യുന്നതാണ്. ഭൗതിക പ്രകൃതിയുമായി സമ്പർക്കം പുലർത്തുന്ന ആർക്കും പരിവർത്തനത്തിന്റെ 6 നിയമങ്ങൾക്കപ്പുറം ആകാൻ കഴിയില്ല. അപ്പൊ ഭൗതിക പ്രകൃതിയില് ബന്ധപ്പെട്ട ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്ന എല്ലാ ജീവജാലങ്ങളും ഭൗതിക പ്രകൃതിയുമായി സമ്പർക്കം പുലർത്തുന്നവരാണ്. അവരെല്ലാവരും 6 നിയമങ്ങൾക്ക് അപ്പുറം കടക്കാൻ സാധിക്കില്ല. അവർക്ക് ആർക്കും 6 നിയമങ്ങൾക്ക് അപ്പുറം കടക്കാൻ സാധിക്കില്ല. എന്തൊക്കെയാണ് 6 നിയമങ്ങൾ എന്ന് പറയുന്ന? പരിവർത്തനത്തിന്റെ 6 നിയമങ്ങൾ. നമ്മൾ ജനിക്കുന്നു, ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ വളരുന്നു, അല്ലെ? ജനിച്ച അങ്ങനെ തന്നെ ഇരിക്കുവാണോ? അല്ല, നമ്മൾ വളർന്നു വരും, പരിപാലനം ചെയ്യുന്നു, പിന്നെ പ്രത്യുൽപാദനം ചെയ്യുന്നു, അധപ്പതിക്കുന്നു, ഒടുവിൽ മരണം സംഭവിക്കുന്നു. അപ്പൊ ജനനത്തിനും മരണത്തിനും ഇടയിൽ നമ്മൾ വളരുകയും പരിപാലനം ചെയ്യുകയും പ്രത്യുത്പാദനം ചെയ്യുകയും പിന്നെ നമ്മൾ ക്ഷയിക്കാൻ തുടങ്ങും, അത് കഴിഞ്ഞ് മരിക്കും. ഭൗതിക ലോകത്തേക്ക് എന്നേക്കുമായി നിലനിൽക്കുന്നു. ശാസ്ത്രജ്ഞരും രാഷ്ട്രീയക്കാരും ഈ ലോകത്തെ മരണരഹിതമാക്കാൻ ശ്രമിക്കുന്നു. കാരണം അവർക്ക് മരണമില്ലാത്ത ആത്മീയ ലോകത്തെക്കുറിച്ച് വിവരമില്ല. അപ്പൊ ഏത് രാഷ്ട്രീയക്കാരും ഏത് ശാസ്ത്രജ്ഞരും എങ്ങനെയൊക്കെ ഇത് മരണമില്ലാത്ത ലോകമാക്കാൻ ശ്രമിച്ചാലും അത് നടക്കുകയില്ല. കാരണം ഭഗവാൻ സൃഷ്ടിച്ചതാണ്. ഭഗവാൻ സൃഷ്ടിച്ചപ്പോൾ ഈ നിയമങ്ങളോടുകൂടിയാണ് ഭഗവാൻ സൃഷ്ടിച്ചത്. ഏതൊരു ജീവജാലവും ഈ 6 പ്രക്രിയകളിലൂടെ കടന്നു പോകും. ജനിക്കും, വളർച്ച, പരിപാലനം, പ്രത്യുത്പാദനം, അധപ്പതനം, അങ്ങനെ മരണം, ഇങ്ങനെയുള്ള അവസ്ഥയിലേക്ക് അതിന്റെ അപ്പുറം കടക്കാൻ, അതിന് ആ ഒരു ക്രൈറ്റീരിയക്ക് വെളിയിൽ പോകാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. വ്യത്യസ്ത ഊർജങ്ങൾ. ഇനി ഭഗവാന്റെ 2 ശക്തികളെ കുറിച്ചാണ് പറയുന്നത്. പരാശക്തി, അപരാശക്തി. പര എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായിട്ടുള്ള ശക്തിയാണ്. ഇത് വിഷ്ണു പുരാണത്തിൽ പറയുന്നതാണ്. വിഷ്ണു ഭഗവാന്റെ വ്യക്തിത്വമായ പര എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായത്, അപര എന്ന് പറഞ്ഞാൽ താഴ്ന്ന ശക്തി. ഇങ്ങനെ അറിയപ്പെടുന്ന വ്യത്യസ്ത ഊർജങ്ങൾ ഉള്ളതായി വിവരിക്കുന്നു. നമ്മൾ ഭഗവത്ഗീതയിലും പഠിക്കുന്നുണ്ടല്ലേ? പരാശക്തിയുമുണ്ട്, അപരാശക്തിയുമുണ്ട്. ഇതിൽ പര എന്ന് ഉദ്ദേശിക്കുന്ന ശക്തിക്ക് ഉദാഹരണം ഏത് പറയും നമ്മള്? ഭഗവാന്റെ ഉത്കൃഷ്ടമായിട്ടുള്ള ശക്തിക്ക് ഉദാഹരണം എന്താണ്? ഭഗവാന്റെ അന്തരംഗ ശക്തി. അല്ല, ഈ ഭൗതിക ലോകത്ത് തന്നെ ഉള്ളതാണ്. ഇപ്പൊ ഉണ്ട്. നമ്മളെല്ലാരും ജീവാത്മാക്കള് ഭഗവാന്റെ പരായിൽ വരും. അപര എന്ന് പറയുമ്പോ ഭൗതിക പ്രകൃതിയിൽ, പരമാത്മാവ് അല്ല പരമാത്മാവല്ല. ഇപ്പം ഈ ഒരു ഭൗതിക ലോകത്ത് തന്നെ പരാശക്തിയുമുണ്ട് അപരാശക്തിയുമുണ്ട്. പര എന്ന് പറയുന്നത് ജീവനുള്ള വസ്തുക്കൾ, ഉയർന്ന ഊർജത്തിലുള്ളതാണ്. അപ്പൊ നമ്മൾ ജീവാത്മാക്കളെല്ലാം ഉയർന്ന ഊർജത്തിൽ വരുന്നവരാണ്. ഇനി ഭൗതിക സൃഷ്ടി, ഇപ്പം ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അതെല്ലാം ഭഗവാന്റെ അധമ ശക്തിയാണ്, അപരാശക്തിയാണ്. ഭൗതിക സൃഷ്ടി സാധ്യമാകുന്നത് താഴ്ന്ന ഊർജം കൊണ്ടാണ്. അപ്പൊ ഭൗതിക സൃഷ്ടിയായിട്ടുള്ള ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇവയെല്ലാം ഭഗവാന്റെ താഴ്ന്ന ശക്തിയാണ്, അപരാശക്തിയാണ്. ഭഗവാന്റെ ഉത്കൃഷ്ടമായിട്ടുള്ള പരാശക്തിയാണ് നമ്മൾ ജീവനുള്ള ജീവാത്മാക്കളല്ല. എന്നാൽ ഈ ഭഗവാന്റെ താഴ്ന്ന അപരാശക്തി ആയിട്ടുള്ള സമ്പർക്കം കൊണ്ട് എന്താ സംഭവിക്കുക? ഈ ജീവജാലങ്ങളെല്ലാം അജ്ഞത കൊണ്ട് മൂടുകയാണ്. അങ്ങനെ അവര് ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ഓരോ പ്രവർത്തികൾ നടത്താൻ തുടങ്ങും.
ഈ ഭൗതിക ലോകത്ത് നിന്ന് എനിക്ക് സന്തോഷം കിട്ടും എന്നുള്ള അജ്ഞത കൊണ്ട് അവര് ഫലം പ്രതീക്ഷിച്ച് ഓരോ പ്രവർത്തികൾ ചെയ്യും. അല്ലെ, നമ്മള് സാധാരണ ഭൗതികവാദികൾ അവരെന്താ ചെയ്യുന്നത്? ഈ ഭൗതിക ലോകത്ത് സുഖമായിട്ട് ജീവിക്കാമെന്ന് ചിന്തിച്ച് ഓരോ പ്രവർത്തികൾ ചെയ്യുകയാണ്. അവരറിയുന്നില്ല അവര് ഉത്കൃഷ്ട ശക്തിയാണ്, അവര് ജീവാത്മാവാണ് എന്ന് അവരറിയുന്നില്ല. കാരണം ഈ ഭഗവാന്റെ അധമ ശക്തിയായിട്ടുള്ള അപരാശക്തി അവരെ മൂടിയിരിക്കുകയാണ്. അതായത് ത്രിഗുണങ്ങളെല്ലാം കൊണ്ട് മൂടിയത് കൊണ്ട് അവരറിയുന്നില്ല താൻ ഒരു ആത്മാവാണെന്നും തനിക്ക് മരണമില്ലാത്തതാണെന്നും താൻ ഭഗവാന്റെ അംശമാണെന്നും ഈ ലോകത്തല്ല താൻ ജീവിക്കേണ്ടത്, താൻ തിരിച്ചു പോകേണ്ടതാണെന്നും ഒന്നും അവരറിയുന്നില്ല. അവരെല്ലാം അജ്ഞത കൊണ്ട് മൂടിയിരിക്കുകയാണ്, അവിദ്യ കൊണ്ട് മൂടിയിരിക്കുകയാണ്. എന്തുകൊണ്ട് അവിദ്യ കൊണ്ട് മൂടുന്നത്? ഈ ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട്. ഈ ത്രിഗുണങ്ങൾ അവരെ ബന്ധിക്കപ്പെട്ടത് കൊണ്ട് അവര് സ്വയം താൻ ആരാന്ന് പോലും അവർക്കറിയില്ല. താൻ ഈ ശരീരമാണെന്നുള്ള ചിന്തയിൽ ഞാൻ ഇന്ന ആളാണ്, ഇതാണ് ഞാനെന്ന് ചിന്തിക്കുന്നു. അല്ലെ റിലേഷൻ വെച്ചിട്ട് ഞാൻ ഇന്ന വ്യക്തിയുടെ മകനാണ്, അല്ലെങ്കിൽ ഞാൻ ഭർത്താവാണ് എന്നുള്ള ധാരണയിൽ അവരങ്ങ് ജീവിക്കുകയാണ്. അവര് യഥാർത്ഥത്തിൽ എന്താ? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് നമ്മൾ ജീവാത്മാക്കളല്ല. ജീവാത്മാവിന് ഒരിക്കലും മരണമില്ല. മരണമില്ലാത്ത വാസമാണ്, ഉയർന്ന ഊർജമാണ്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് നമ്മൾ ഭൗതിക വസ്തുക്കളെ ഉപയോഗിച്ച് സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഈ ജീവാത്മാക്കളെല്ലാം, അല്ലെ? ഭഗവാന്റെ ഭൗതിക സൃഷ്ടിയിൽ വരുന്ന ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഓരോ ഫലം പ്രതീക്ഷിച്ച് പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പരാശക്തി എന്ന് പറയുന്നത് ഏതാണ്? ഭഗവാന്റെ ശക്തി, ജീവാത്മാക്കൾ. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ജീവാത്മാക്കൾ. അപര എന്ന് പറയുന്നത് അധമ ശക്തി, താഴ്ന്ന ശക്തിയായിട്ടുള്ള ഭൗതിക സൃഷ്ടിയിൽ വരുന്നതാണ്. ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ നമുക്ക് സമീപിക്കാൻ കഴിയൂ. ജ്ഞാന കർമ്മ മോക്ഷ പ്രക്രിയയിലൂടെ അല്ല. ജ്ഞാന കർമ്മ മോക്ഷ പ്രക്രിയയിലൂടെയൊന്നും നമുക്ക് ഭഗവാനെ സമീപിക്കാൻ കഴിയില്ല. കർമ്മികൾ എന്താണ് ചെയ്യുന്നത്? ഫലം പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യുകയാണ്. അപ്പം അവര് കുറെ യജ്ഞങ്ങളൊക്കെ ചെയ്യും. എന്തിനായിരിക്കും ചെയ്യുന്നത്? ഈ യജ്ഞം ചെയ്താൽ എനിക്ക് സ്വർഗത്ത് പോകാൻ സാധിക്കും, എനിക്ക് സൂര്യചന്ദ്രൻ മാരടുത്ത് പോകാൻ സാധിക്കും. അങ്ങനെ ഉയർന്ന ഗ്രഹങ്ങളിലേക്ക് സ്വയം ഉയരാൻ വേണ്ടി അവർ ഫലം പ്രതീക്ഷിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. അപ്പൊ ഫലദായക തൊഴിലാളികൾ ആണ് കർമ്മികൾ. അവർ സൂര്യനും ചന്ദ്രനും ഉൾപ്പെടുന്ന സ്വർഗലോക ഗ്രഹങ്ങളിലേക്ക് സ്വയം ഉയർത്താനായിട്ട് കഴിയും. ഇനി ജ്ഞാനികൾക്ക് എവിടം വരെയാണ് ഉയർത്താൻ കഴിയുക? ജ്ഞാനികൾക്ക് ഉയർന്ന ലോകമായ മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം വരെയൊക്കെ ഉയർന്ന ഗ്രഹങ്ങൾ നേടാൻ കഴിയും. അവിടെ നിന്ന് യോഗ്യത അനുസരിച്ച് ആത്മീയ ആകാശത്തിലേക്ക് അല്ലെങ്കിൽ വൈകുണ്ഠ ഗ്രഹത്തിലേക്ക് പോകാൻ സാധിക്കും. അപ്പൊ അവിടെ നിന്ന് നമ്മൾ ഭക്തിയുത സേവനം ചെയ്താൽ നമുക്ക് വൈകുണ്ഠത്തിലേക്കൊക്കെ പോകാൻ സാധിക്കും. കൃഷ്ണാവബോധ പരിശീലനം ലഭിക്കാതെ ആർക്കും വൈകുണ്ഠ ഗ്രഹത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. അപ്പം ഭഗവത് ധാമത്തിൽ എത്തണം, വൈകുണ്ഠത്തിലോ ഗോലോകത്തോ എത്തണമെങ്കിൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം. ഇനി മായാവാദികളും ബ്രഹ്മവാദികളും തമ്മിലുള്ള സാമ്യം. എല്ലാം ലയിപ്പിക്കുന്നതും കൈവശം വയ്ക്കുന്നതും ഒന്നാണ്. വ്യത്യാസം ഇപ്രകാരം: മായാവാദികൾ സത്യത്തെ ഇഷ്ടപ്പെടുന്നതിനോ ഇഷ്ടപ്പെടാതിരിക്കുന്നതിനോ ഒരു ചോദ്യവുമില്ല. പ്രഭുപാദർ പറഞ്ഞു, നമുക്ക് രക്ഷ വേണമെങ്കിൽ കൃഷ്ണാബോധത്തിലേക്ക് എത്തണം. അപ്പൊ മായാവാദികളുടെ ചിന്താഗതി എന്താണ്? നമ്മളെല്ലാരും ഈശ്വരന്മാരാണ്, നമ്മളെല്ലാം ബ്രഹ്മത്തിൽ ലയിച്ച് ഒന്നായി ഈശ്വരനായി മാറും എന്നുള്ള ചിന്താഗതിയാണ് മായാവാദി. അപ്പൊ അവരെടുത്ത് ഈ നമ്മളുള്ള സത്യമില്ല, അതല്ല ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്, അത് യഥാർത്ഥമായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ജ്യോതിസാണ്. ഭഗവാൻ കൃഷ്ണന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രകാശമാണ് ഈ ബ്രഹ്മജ്യോതി. അപ്പൊ ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മജ്യോതി ഉണ്ടാകുന്നത് തന്നെ. ബ്രഹ്മജ്യോതിയുടെ ഉറവിടവും അത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ്, സച്ചിദാനന്ദ വിഗ്രഹനായിട്ടുള്ള ഭഗവാനാണ്. ആ രൂപത്തിൽ നിന്നാണ് ബ്രഹ്മജ്യോതി ഉണ്ടാകുന്നത്. പക്ഷെ മായാവാദികൾ ചിന്തിക്കുന്നത് ഈ ബ്രഹ്മജ്യോതിയിൽ നിന്നൊരു രൂപം വരുവാണെന്ന്. അതല്ല സത്യം എന്ന് പറഞ്ഞാലും അവരത് വിശ്വസിക്കില്ല. അപ്പൊ പ്രഭുപാദര് പറയാണ്, സത്യത്തെ ഇഷ്ടപ്പെടുന്നതിനോ ഇഷ്ടപ്പെടാതിരിക്കുന്നതിനോ ഒരു ചോദ്യവുമില്ല.
രക്ഷ വേണമെങ്കിൽ കൃഷ്ണാവബോധത്തിലേക്ക് എത്തണം. ശങ്കരാചാര്യർ പറഞ്ഞത് ദൈവത്തിന്റെ രൂപം മായയാണെന്നാണ് പറയുന്നത്. ബ്രഹ്മസത്യ ജഗത് മിഥ്യ, ബ്രഹ്മം മാത്രമാണ് സത്യം, ഈ ജഗത്തിൽ കാണുന്നതെല്ലാം മിഥ്യയാണ്, എല്ലാം മായാമയമാണ്, മിഥ്യാബോധമാണ്. കൃഷ്ണൻ ഇവിടെ ലീലകൾ ആടിയത് അതും മായയാണെന്നാണ് മായാവാദികൾ പറയുന്നത്. അതിനാൽ ഈ മനോഭാവം കാരണം അവർ താഴേക്ക് വീഴുന്നു. ഇങ്ങനെ ഒരു മനോഭാവം ഉണ്ടെങ്കിൽ അവർ താഴേക്ക് പോകും. അവർക്കൊരിക്കലും ഭഗവാന്റെ ധാമത്തിൽ എത്താൻ സാധിക്കില്ല. കാരണം ഭഗവാനെ തന്നെ മായയായിട്ടാണ്, മായയ്ക്ക് അടിമപ്പെട്ടാണ് ഭഗവാൻ തന്നെ വന്നതെന്നാണ് അവര് പറയുന്നത്. ഭഗവാൻ ഏത് ശരീരം എടുത്ത് വന്നാലും ആ ശരീരം അതീന്ദ്രിയമാണെന്ന് അവർക്ക് മനസ്സിലാകണില്ല. അപ്പൊ ഇങ്ങനെയുള്ള ചിന്താഗതി, ഈ ഒരു മനോഭാവമാണെങ്കിൽ അവർ താഴേക്കായിരിക്കും പോവുക. അപ്പൊ മായാവാദികൾ അവര് കുറച്ച് റിബലാണ്. അവർക്ക് സത്യം പറഞ്ഞു കൊടുത്താലും അവരത് അക്സെപ്റ്റ് ചെയ്യാനുള്ള മാനസികാവസ്ഥ അവർക്കില്ല. അവർക്കും ഈശ്വരനാകണം എന്നുള്ള ആ ഒരു ചിന്താഗതി ഉള്ളവരാണ്. ഇനി ബ്രഹ്മവാദികൾ എന്ന് പറഞ്ഞാൽ അവരങ്ങനെ തർക്കിക്കില്ല. അവർക്ക് തർക്കം കുറവാണ്. കാരണം അവർക്ക് അറിഞ്ഞൂടാ, അത്രേ അറിയത്തുള്ളൂ. ആ ബ്രഹ്മം വരെ അവർക്ക് അറിയുകയുള്ളൂ. കൃഷ്ണാബോധത്തിൽ നിന്നുള്ള സ്വയം തിരിച്ചറിഞ്ഞ ബ്രഹ്മവാദികൾ, ഇപ്പം നമ്മള് ബ്രഹ്മവാദിയായിരുന്ന വ്യക്തി കൃഷ്ണാബോധത്തിലോട്ട് വന്ന വ്യക്തികളുണ്ട്. അതിലെ ഉദാഹരണമാണ് ഒന്ന് ശുകദേവ ഗോസ്വാമി. ആരാണ് ശുകദേവ ഗോസ്വാമി? ശ്രീല ശുകദേവ ഗോസ്വാമി വേദവ്യാസരുടെ പുത്രൻ. വേദവ്യാസന്റെ പുത്രൻ. കൂടാതെ അദ്ദേഹമാണ് ഭാഗവതം പറഞ്ഞു ശ്രീമദ് ഭാഗവതം പരീക്ഷിത് മഹാരാജാവിന് അവസാന 7 ദിവസങ്ങളിൽ മരണം കാത്തിരുന്ന പരീക്ഷിത് മഹാരാജാവിന് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുത്തത് ശുകദേവ ഗോസ്വാമിയാണ്. അപ്പൊ ഈ ശുകദേവ ഗോസ്വാമി നമ്മുടെ വ്യാസദേവന്റെ പുത്രനാണ്. അദ്ദേഹം ജനിച്ചപ്പോഴേ ഒരു ബ്രഹ്മവാദിയായിട്ടാണ് പോയത്. പിന്നീട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം കൃഷ്ണാബോധത്തിലേക്ക് വന്നു. കൂടാതെ സനത് കുമാരന്മാർ, 4 കുമാരന്മാർ എന്താണ്? ജയവിജയന്മാരടുത്ത് വന്ന 4 കുമാരന്മാർ. അവർക്കറിയില്ലായിരുന്നു ഭഗവാന് രൂപമുണ്ട് എന്ന്, ബ്രഹ്മമായിട്ടാണ് മനസ്സിലാക്കിയത്. അപ്പൊ ഇവിടെ എത്തിയപ്പോ തനിക്ക് ഭഗവാനെ കാണണം, ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടോ എന്ന് അറിയാനായിട്ട് ചെന്നപ്പോഴാണ് ഇവിടെ വഴക്കുണ്ടായതും. ആ സമയത്ത് ഭഗവാൻ വന്നു അല്ലെ, ആ വാതിൽക്കൽ വന്നപ്പോ ഭഗവാന്റെ കാൽപാദത്തിൽ സമർപ്പിച്ച തുളസീദളത്തിന്റെ ഗന്ധം ഏറ്റുകൊണ്ട് തന്നെ അവർ ബ്രഹ്മവാദിയിൽ നിന്ന് ഭക്തന്മാരായി മാറി. അപ്പൊ ബ്രഹ്മവാദിക്ക് ഭക്തരായിട്ട് മാറാൻ സാധിക്കും. അവർക്ക് തർക്കം കുറവാണ്. എല്ലാ ബ്രഹ്മം, ഈ ലോകം കൃഷ്ണൻ മുതലായവയാണെന്ന് അവർ കരുതുന്നു. പക്ഷെ അവർ അത് ഇഷ്ടപ്പെടുന്നു. അതിനാൽ അവർക്ക് സ്വയം തിരിച്ചറിഞ്ഞ്, അവരുടെ തിരിച്ചറിവ് വന്നാൽ അവർക്ക് ഭക്തരാകാനുള്ള അവസരമുണ്ട്. അവർക്ക് തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് അവർ ബ്രഹ്മത്തിൽ നിന്ന് സ്റ്റക്കായി പോകുന്നത്. പക്ഷേ മായാവാദികൾക്കോ അവര് ഭയങ്കര തർക്കിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് പറഞ്ഞു കൊടുത്താലും അവർക്കും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് നമ്മളെ ചൈതന്യ മഹാപ്രഭു പറയും, മായാവാദ ഭാഷ്യ സുനിലെ സർവനാശ്. മായാവാദികളുടെ ഭാഷ്യം കേൾക്കുമ്പോ നമ്മളുടെ തന്നെ ഭക്തി ഇല്ലാതായി പോകും. അത്രയും സർവനാശമായിരിക്കും നമുക്ക് സംഭവിക്കുക. അതുകൊണ്ട് ഒരിക്കലും മായാവാദികളിൽ നിന്ന് നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കരുത്. അപ്പൊ ഇവിടെ പ്രഭുപാദര് പറയുന്നത്, നമ്മള് ഒരു കമ്പനി പരസ്യപ്പെടുത്തും. അവരുടെ പ്രോഡക്റ്റ് വിൽക്കാൻ വേണ്ടി, അവരുടെ ഉൽപ്പന്നം വിൽക്കാൻ വേണ്ടി അവര് നല്ല രീതി പരസ്യം ചെയ്യും. അതുപോലെ കൃഷ്ണാവബോധത്തിൽ മറ്റുള്ളവരെ ആകർഷിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പരസ്യം എഴുതുക എന്ന് പ്രഭുപാദര് പറയുന്നു. മറ്റുള്ളവരെ കൃഷ്ണാവബോധത്തിലേക്ക് ആകർഷിക്കാൻ പരസ്യം ചെയ്യുക. അപ്പോ ചിന്താശേഷിയുള്ള ബുദ്ധിമാനായിട്ടുള്ള ആൾക്കാർ ഇതിൽ ആകർഷിക്കും. അവരെ ആകർഷകമാക്കാൻ ആളുകൾക്ക് ഇത് സ്വീകരിക്കാൻ തോന്നും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ ആകർഷിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ കൃഷ്ണാവബോധത്തെ പരസ്യം ചെയ്യണമെന്ന് പ്രഭുപാദര് പറയുകയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇനി കാണാൻ പോകുന്നത്, ഇപ്പം പറഞ്ഞു ഭൗതിക സൃഷ്ടിയും നമ്മൾ അറിയണം എന്ന് പറഞ്ഞു. നമുക്ക് ഭക്തി ചെയ്യണമെന്നറിയാം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം, ഭഗവാന്റെ നാമരൂപ ഗുണലീലകൾ അറിയണം. അങ്ങനെ നമുക്ക് ഭക്തി കൊണ്ടേ ഭഗവാന്റെ അടുത്തെത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഈ മന്ത്രത്തിൽ എന്താണ് ഒരു കാര്യം കൂടെ പറഞ്ഞത്? അത് മാത്രമല്ല,
ഭഗവാന്റെ തന്നെ സൃഷ്ടിയായിട്ടുള്ള ഈ ഭൗതിക സൃഷ്ടിയെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു അല്ലെ. ഭൗതിക സൃഷ്ടി എന്ന് പറയുമ്പോൾ അത് നാശമുള്ളതാണ്, ഒരിക്കലും പെർമനന്റ് ആയിട്ടുള്ളതല്ല ഭഗവാന്റെ ഈ ഭൗതിക സൃഷ്ടി. അപ്പൊ നമുക്ക് ആ ഭൗതിക സൃഷ്ടിയിലുള്ള ഗോലോക ചാർട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിൽ കണ്ടിട്ടുള്ളതാണ്. കാണുന്നുണ്ടോ? സ്ക്രീൻ കാണുന്നുണ്ടോ? കാണുന്നുണ്ട് വന്നു. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ നമുക്ക് ഈ പ്രകാശം ഇതാണ് ബ്രഹ്മജ്യോതി. ഈ ബ്രഹ്മജ്യോതിയുടെ താഴെ വരുന്നതെല്ലാം ഭൗതിക സൃഷ്ടിയും ഭൗതികമായിട്ടുള്ള വസ്തുക്കളാണ്. അപ്പൊ ഇവിടെ നമുക്ക് കാരണ ഉദകശായി വിഷ്ണുവിനെ കാണാം. കാരണോദകശായി വിഷ്ണു അദ്ദേഹത്തിന്റെ ശരീരത്തിലെ രോമകൂപങ്ങളിൽ നിന്ന്, ഇതെന്താണ് ഈ ഒരു സ്വർണ്ണ കളറിലെ ബോൾസ് കാണുന്നുണ്ടോ? കുറെ മുത്തു പോലെ കിടക്കുന്നു, അതൊക്കെ എന്താണ്? ബ്രഹ്മാണ്ടങ്ങളാണോ മാതാജി? ഇതെല്ലാമാണ് ബ്രഹ്മാണ്ടങ്ങൾ. അങ്ങനെ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ശ്വാസോച്ഛ്വാസത്തില് ശ്വാസം വിടുമ്പോൾ ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം പുറത്തു വരും. ശ്വാസം എടുക്കുമ്പോൾ ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം ഭഗവാന്റെ ഉള്ളിലേക്ക് കയറും. ഇനി ഭഗവാന്റെ ദൃഷ്ടി രമാദേവിയുടെ നിഴലാണ് മായാദേവി. അപ്പൊ ഈ മായ ലോകമാണിത്. ഈ ലോകത്തെ ദേവീധാമം എന്നാണ് പറയുന്നത്, ദേവി മഹേശധാം. അപ്പൊ ദേവിക്കാണ് ഈ ലോകത്തിന്റെ എല്ലാം ഡ്യൂട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്, മായാദേവിയാണ്. അപ്പൊ മായയാൽ ആവരണം ചെയ്യപ്പെടുന്ന ആളുകൾ ഉള്ളതാണ് ഈ ബ്രഹ്മാണ്ടത്തിലെല്ലാം. അപ്പോ ഭഗവാന്റെ ഈ ദൃഷ്ടിയെ നമ്മൾ ശംഭുവായിട്ട് പറയും. അപ്പൊ ശംഭു ദേവിയും കൂടെ ചേർന്നാണ് ഈ ദേവി മഹേശധാമിനെ പരിപാലിക്കുന്നത്. ഇനി നമുക്ക് ഈ ഓരോ സ്വർണ്ണ കളറിലെ മുത്ത് കണ്ടില്ലേ, അതിന്റെ ഒരെണ്ണം എങ്ങനെയാണെന്ന് നമ്മൾ ഇവിടെ കാണുകയാണ്. ആ ഒറ്റ ബ്രഹ്മാണ്ടത്തെയാണ് ഇവിടെ ഇങ്ങനെ ഈ ഒരു കറുത്ത സർക്കിളില് നമ്മൾ കാണാൻ പോകുന്നത്. ഇതൊരു ബ്രഹ്മാണ്ടമാണ്. അപ്പൊ ഈ ബ്രഹ്മാണ്ടം നമ്മൾ താമസിക്കുന്ന ബ്രഹ്മാണ്ടമാണ് ഈ കാണിച്ചിരിക്കുന്നത്. കാരണം ഇവിടുത്തെ ബ്രഹ്മാവിന് 4 തലയുള്ള ബ്രഹ്മാവാണ്, ചതുർമുഖ ബ്രഹ്മാവാണ്. നമ്മൾ താമസിക്കുന്ന ഈ ബ്രഹ്മാണ്ടത്തിലുള്ള ബ്രഹ്മാവ് ചതുർമുഖനാണ്. ഇനി മറ്റു ബ്രഹ്മാണ്ടങ്ങളിലെ ബ്രഹ്മാവ് ചതുർമുഖനാണോ? അല്ല മാതാജി, എല്ലാം വ്യത്യസ്തങ്ങളാണ്. വ്യത്യസ്തങ്ങളാണ് അല്ലെ. ആ ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ വലിപ്പം അനുസരിച്ചിരിക്കും, എല്ലാം ഒരേ സൈസ് അല്ല. ചില ബ്രഹ്മാണ്ടങ്ങളില് ഇതിനേക്കാൾ ഏറ്റവും ചെറിയ ബ്രഹ്മാണ്ടമാണ് ഇത്, ഇതിനേക്കാളും വലിയ ബ്രഹ്മാണ്ടം. അപ്പൊ ബ്രഹ്മാണ്ടത്തിന്റെ വലിപ്പം അനുസരിച്ച് ബ്രഹ്മാവിന്റെ തലയുടെ എണ്ണം കൂടും. 10 തലയുള്ള, 10,000 തലയുള്ള, 1,00,000 തലയുള്ള അത്രയും വലിയ ബ്രഹ്മാണ്ടങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ ബ്രഹ്മാണ്ടമാണിത്. ഈ ബ്രഹ്മാണ്ടം എവിടുന്നാണ് വന്നത്? കാരണോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്നാണ് ബ്രഹ്മാണ്ടം ഉണ്ടായത്. ഇനി ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിലും ആരാണ് കയറുക? ഇതാണ് ഗർഭോദകശായി വിഷ്ണു. ഗർഭോദകശായി വിഷ്ണു ഇവിടെ പകുതി കാണുന്നത് ഗർഭോദക കടലാണ്. നമ്മളൊരു തേങ്ങ എടുക്കുമ്പോൾ ആ തേങ്ങയുടെ പകുതി വെള്ളം എന്ന് പറയുന്നില്ലേ, അതുപോലെ ഇവിടെ ഗർഭോദക കടലാണ് പകുതി. പിന്നീട് ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് ആര് വരുന്നു? ബ്രഹ്മാവ്. അപ്പൊ ആ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവ്. ഈ താമരത്തണ്ടില് ബ്രഹ്മാവ് വരുന്നു. അപ്പൊ ഈ താമരയില് ബ്രഹ്മാവ് ഇരിക്കുന്നു. ഇനി ഈ താമര തണ്ടുകളിലെല്ലാം 14 ലോകങ്ങളാണ് ഇവിടെ കാണുന്നത്. 14 ലോകങ്ങൾ. ഏതൊക്കെയാണ് 14 ലോകങ്ങൾ? ഉപരിലോകമായിട്ടുള്ള സത്യലോകം, തപലോകം, ജനലോകം, മഹർലോകം, സ്വർഗലോകം, ഭൂവർലോകം, ഭൂർലോകം. ഭൂർലോകം എന്ന് പറയുന്നത് നമ്മൾ ഭൂമിയുള്ള ലോകമാണ് ഭൂർലോകം. ഇവിടെയാണ് മനുഷ്യരും മറ്റ് ജീവജാലങ്ങളെല്ലാം താമസിക്കുന്നത്. ഭൂർലോകം എന്ന് പറയുമ്പോൾ അവിടെ കുറെ പ്രേതങ്ങളായിട്ടുള്ള പ്രേതാവസ്ഥയിലുള്ള ശരീരമില്ലാത്ത കുറച്ച് ആത്മാക്കൾ താമസിക്കുന്നതാണ് ഭൂർലോകം. സ്വർഗലോകം എന്ന് പറയുമ്പോൾ അവിടെ ദേവന്മാര്, ഇന്ദ്രനും മറ്റു ദേവന്മാരും വസിക്കുന്ന സ്ഥലമാണ് സ്വർഗലോകം. ഇനി മഹർലോകത്തിലാണ് ഭൃഗുമുനിയും പ്രജാപതികളും വസിക്കുന്നത്.
ജനലോകത്തില് പ്രജാപതികൾ വസിക്കുന്നു. 4 കുമാരന്മാരാണ് തപലോകത്തില്. സത്യലോകത്തില് ബ്രഹ്മാവ് വസിക്കുന്നു. ഇനി ഭൂമിക്ക് താഴെയുള്ള 7 ലോകങ്ങൾ: അതല, വിത്തല, സുതല, തലാതല, മഹാതല, രസാതല, പാതാളം. അതല എന്ന് പറയുമ്പോൾ മായാദാനവന്റെ സ്ഥലമാണ്. അസുരനായിട്ടുള്ള മായാദാനവൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. വിത്തലയിലും അസുരന്മാരുടെ സ്ഥലമാണ്. സുതല ലോകത്തിലാണ്. ആരാണ് സുതല ലോകത്തിലുള്ള? മഹാബലിയെ അല്ലെ? ബലി ചക്രവർത്തിയെ വാമനദേവൻ ചവിട്ടി താഴ്ത്തിയത് എന്ന് എല്ലാരും പറയല്ലോ. ചവിട്ടി പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്ന് പറയും. ശരിക്കും അദ്ദേഹത്തിന് അനുഗ്രഹം കൊടുത്തു. ഇന്ദ്രനേക്കാളും 10 മടങ്ങ് സൗകര്യമുള്ള ലോകത്തേക്കാണ്. അതാണ് സുതല ലോകത്തിൽ. അവിടെ മഹാബലി വസിക്കുന്നു. ഇനി തലാതല മായാദാനവന്റെ സ്ഥലമാണ്. അതല എന്ന് പറയുന്ന മായാദാനവന്റെ മകനായിട്ടുള്ള ബലയുടെ സ്ഥലമാണ്. തലാതല എന്ന് പറയുന്നത് മായാദാനവന്റെ അസുരന്റെ സ്ഥലമാണ്. മായാദാനവന്റെ മകനാണ് അതല എന്ന സ്ഥലത്തുള്ളത്. ഇനി മഹാതല എന്ന് പറയുമ്പോൾ നാഗങ്ങളുടെ ലോകമാണ്. രസാതല എന്ന് പറയുന്ന ദൈത്യരുടെ ലോകമാണ്. പാതാളം എന്ന് പറയുമ്പോൾ വാസുകിയുടെ ലോകമാണ്. അപ്പൊ ഇവിടെയും നാഗങ്ങളുണ്ട്. ഈ വാസുകിയുടെ തലയില് രത്നങ്ങളുള്ള നാഗങ്ങളാണ് പാതാള ലോകത്ത് വസിക്കുന്നത്. അതിന്റെ താഴെയാണ് 28 നരക ലോകങ്ങളെ കുറിച്ച്. ഇതെല്ലാം നമുക്ക് ശ്രീമദ് ഭാഗവതത്തില് 5-ാമത്തെ സ്കന്ധത്തില് അവസാനത്തെ അധ്യായത്തില് ഈ ലോകങ്ങളെ കുറിച്ചെല്ലാം പറയുന്നുണ്ട്. അവസാനത്തെ അല്ല, അതിന് മുമ്പുള്ള അവസാനം വരുന്ന കുറച്ച് അധ്യായങ്ങളിലാണ്. പിന്നെ ഏറ്റവും ലാസ്റ്റില് നരകലോകത്തെ കുറിച്ചും എല്ലാം വർണ്ണിക്കുന്നതാണ്. 5-ാമത്തെ സ്കന്ധത്തിലെ ലാസ്റ്റ് ചാപ്റ്റേഴ്സ് നോക്കിയാൽ മതി. പിന്നെ ഇവിടെ നമുക്കൊരു നക്ഷത്രം കാണുന്നില്ലേ? നമ്മൾ എല്ലാ ദിവസവും രാത്രി ആകാശത്ത് നോക്കിയാൽ ആ നക്ഷത്രം കാണാൻ സാധിക്കും. ആ നക്ഷത്രം ഒരിക്കലും അതിന്റെ ദിശ മാറത്തില്ല. അത് എപ്പോഴും അവിടെ തന്നെ നിൽക്കും. അത് ഏത് നക്ഷത്രമാണ്? നക്ഷത്രം. ധ്രുവ നക്ഷത്രം അല്ലെ? അതാണ് പോൾ സ്റ്റാർ. അപ്പൊ ഈ ധ്രുവ നക്ഷത്രം, അവിടെയാണ് ആര് താമസിക്കുന്നത്? ധ്രുവലോകം, ധ്രുവ മഹാരാജാവ്. അതിനടുത്തായിട്ടാണ് ക്ഷീരോദകശായി വിഷ്ണു വസിക്കുന്നത്. ധ്രുവലോകത്ത് ക്ഷീരോദകശായി, ഈ ഭൗതിക ലോകത്ത് ക്ഷീരോദകശായി വിഷ്ണു വസിക്കുന്നു. ഈ ക്ഷീരോദകശായി വിഷ്ണു തന്നെയാണ് ആരായിട്ട് എല്ലാവരുടെ ഉള്ളിലും കയറുന്നത്? പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും പരമാത്മാവായിട്ട് വസിക്കുന്നു. പിന്നീട് നമുക്കിവിടെ കാണാം, ഈ ഭൗതിക ലോകത്തെ ആവരണം ചെയ്തിരിക്കുന്ന പല ലെയേഴ്സ് ആണ്. അത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മിഥ്യാഹങ്കാരം, മഹത്തത്വം. ഇങ്ങനെ 7 ലെയേഴ്സ് ഉണ്ട് അല്ലെ? നമ്മള് നേരത്തെ തേങ്ങയെ ഉദാഹരണം പറഞ്ഞില്ലേ? ആദ്യം അതിന്റെ തേങ്ങയെ തോട് കാണും, പിന്നെ ചകിരി കാണും, പിന്നെ അതിനകത്ത് ഇതെല്ലാം അത്രയും അന്ധകാരമാണ്. ഇത്രയും ആവരണം ചെയ്തിരിക്കുന്ന ഒരു ലോകമായതുകൊണ്ട് ഇവിടെ വെളിച്ചമില്ലാത്ത ലോകമാണ്. ഇവിടെ വെളിച്ചം വേണമെങ്കിൽ ആര് വേണം? സൂര്യൻ വേണം അല്ലേ? അപ്പൊ ഈ സൂര്യന്റെ വെളിച്ചം ശരിക്കും ഭൂമിയിൽ വരെ എത്തുകയുള്ളൂ. ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങളിലൊന്നും സൂര്യന്റെ വെളിച്ചം പോവുകയില്ല. എന്നാൽ ഈ ലോകത്തൊക്കെ വെളിച്ചം കിട്ടുന്നത് താഴെയുള്ള പാതാള ലോകത്തുള്ള വാസുകിയുടെ വാസുകി വസിക്കുന്ന ലോകമാണ്. ആ നാഗങ്ങളുടെ തലയിലുള്ള രത്നത്തിന്റെ പ്രകാശം കൊണ്ടാണ് ഈ ലോകങ്ങൾക്ക് വെളിച്ചം കിട്ടുക എന്നാണ് പറയുന്നത്. അതിനാൽ അവിടെ ഒരിക്കലും രാത്രിയാവില്ല. നമുക്കെന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്നു, സൂര്യൻ ഉദിക്കുന്നു, അപ്പൊ രാത്രി കുറച്ച് സമയം കിട്ടുമ്പോൾ നമ്മൾ ഉറങ്ങും. പക്ഷെ ഈ ലോകങ്ങളിൽ ഫുൾ ടൈം വെളിച്ചമായിരിക്കും. അപ്പൊ അവർ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് ഈ താഴെയുള്ള ലോകങ്ങൾ. ഇവിടെയുള്ളവർക്ക് ബലി മഹാരാജാവ് ഒഴിച്ച് ബാക്കിയുള്ളവർക്കൊന്നും ഭഗവത് ഭക്തിയിലേക്ക് പോകാനായിട്ട് ഉള്ള അവസരം വളരെ കുറവാണ്. അവരെല്ലാം ഭയങ്കര മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ ഈ താഴത്തെ ലോകങ്ങളിൽ വസിക്കുന്നത്. എന്നാൽ വളരെ കുറച്ച് ഭക്തന്മാരെ അവിടെ കാണുകയുള്ളൂ.
ഏറ്റവും ഈ ഇത്രയും 17 ലോകങ്ങളിലും ഭക്തി ചെയ്യാൻ പറ്റിയ സ്ഥലം ഏതാ? ഭൂലോകം. ഭൂർലോകം. നമ്മുടെ ഈ ഭൂമിയിലാണ് ഭക്തി ചെയ്യാൻ ഏറ്റവും അനുകൂലമായിട്ടുള്ള സ്ഥലമാണ്. അതെന്താ? മുകളിലോട്ടൊക്കെ പോയാൽ സ്വർഗലോകത്താണെങ്കിലോ അവിടെ പുണ്യങ്ങളുടെ ഫലമൊക്കെ ആസ്വദിച്ച് ജീവിക്കണ. അവിടെ സുഖ സൗകര്യങ്ങൾ ഒരുപാട് കൂടുതലാണ്. അവിടെ ദുഃഖമില്ല. അപ്പൊ നമുക്ക് അതിൽ ലയിക്കുമ്പോ എവിടെയാണ് ഭഗവാനെ ചിന്തിക്കാൻ സമയം? അപ്പോ അവിടെ ചെന്നാൽ നമുക്ക് ഭഗവാനെ ചിന്തിക്കാം. ഇതിപ്പോ ഇവിടെ സുഖ ദുഃഖ സമ്മിശ്രമായിട്ടുള്ള ഒരു ലോകമായതുകൊണ്ട് നമുക്ക് ഭഗവാനെ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ ഒരു അവസരം കിട്ടുന്നു. ഈ താഴെയുള്ള ലോകങ്ങളിലും ഇതേപോലാണ്. അവര് ഫുൾ ഹാർഡ് വർക്കിംഗ്. അവിടെ നിരീശ്വരവാദികളാണ് കൂടുതലും വസിക്കുന്നത്. അപ്പൊ അവിടെ ഉള്ളവർക്കും ഭഗവാനെ കുറിച്ച് ചിന്തിക്കും. ഇപ്പോഴത്തെ നമ്മളുടെ സമൂഹത്തിലുള്ള ആൾക്കാരില്ലേ, ഒരു എത്തിസ്റ്റിക് മെന്റാലിറ്റി, അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതൽ ഇവിടെ ഉള്ളത്. ഇനി സത്യലോക, തപലോക, ജനലോകയൊക്കെ ആകുമ്പോൾ അവിടെയൊക്കെ ഒരുപാട് കഠിന തപശ്ചര്യകൾ ചെയ്യുന്ന അത്രയും ജ്ഞാനികളായിട്ടുള്ളവരാണ് അങ്ങോട്ട് പോവുക. അവർക്ക് ഭൗതികമായിട്ടുള്ളതിലും ഒന്നും താല്പര്യമില്ലാതെ ഫുൾ ടൈം അവിടെ ധ്യാനിച്ചുകൊണ്ടിരിക്കും. അവിടെയുള്ള ആൾക്കാരെല്ലാം ഇങ്ങനെ തപസ് ചെയ്യുന്ന രീതിയിൽ ഉള്ള ആൾക്കാരാണ്. അതിലാണ് മുഴുകിയിരിക്കുക. പിന്നെ ഭൂമിയിൽ ഉള്ള ആൾക്കാര് നമുക്ക് ഇവിടെ കാണാം. നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു വഴിയുണ്ട്. ഇത് കാണുന്നുണ്ടോ? ചെറുതായിട്ട് ഇങ്ങനെ എഴുതിയേക്കുന്നത് എന്താണ്? ഈ എഴുതിയിരിക്കുന്നത് ഇവിടെ കൂടെ ഇങ്ങനെ പോയേക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 ഹരേ, ഹരേ രാമ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ ഹരേ. രാമ രാമ അങ്ങനെ രാമ അത് ഹരേ ഹരേ. ചൊല്ലിയാ മാത്രം മതി അല്ലേ? അപ്പൊ അത് ചൊല്ലുമ്പോ അത് എവിടുന്നാണ് വന്നത്? അതിങ്ങനെ ഈ ലോകത്തിന്റെ മുകളില് നമ്മൾ കണ്ടു. ഈ ഭൗതിക ലോകത്തിന് മുകളില് ഇവിടെ സദാശിവ ലോകമാണ്. അവിടെ ബ്രഹ്മജ്യോതി കാണാം. ആ ബ്രഹ്മജ്യോതിക്ക് അപ്പുറം ഭഗവാന്റെ വൈകുണ്ഠ ലോകം. ഈ നീല കളറുള്ള താമര, ഇതാണ് ഭഗവാന്റെ വൈകുണ്ഠം. ലക്ഷ്മി നാരായണൻ വസിക്കുന്നതാണ്. ഇവിടെ അനേകം വൈകുണ്ഠങ്ങളുണ്ട്. ഒറ്റ വൈകുണ്ഠമല്ല. ഈ കാണുന്ന ഓരോ പ്രകാശമായിട്ട് കാണുന്ന ഈ സൂര്യനെ പോലെ കാണുന്ന എല്ലാ സ്ഥലത്തും ഓരോ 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 വൈകുണ്ഠമാണ്. അങ്ങനെ അനേകം വൈകുണ്ഠങ്ങൾ നമുക്ക് കാണാം. ഓരോ സ്ഥലത്തും പല ഡീറ്റീസ് ആയിരിക്കും. വാമനദേവനുണ്ട്, പ്രദ്യുമ്നനുണ്ട്, ശ്രീധരനുണ്ട്, നരസിംഹദേവുണ്ട്, വിഷ്ണുമൂർത്തിയുണ്ട്, സംഘർഷണനുണ്ട്, മധുസൂദനൻ, അച്യുതൻ, അങ്ങനെ എല്ലാരും ചതുർഭുജനമായിട്ടുള്ള രൂപമാണ് ഈ വൈകുണ്ഠ ലോകത്തിലെല്ലാം ഭഗവാനുള്ളത്. ഇനി നമുക്ക് ഇതിന്റെയും മുകളിലേക്ക് പോകാം. ഇതിന്റെ മുകളിലേക്ക് പോകുമ്പോഴാണ് അവിടെ അയോധ്യാധാം ഉള്ളത്. അയോധ്യാധാമിൽ ആരുണ്ട്? ശ്രീരാമചന്ദ്രമൂർത്തി. ശ്രീരാമചന്ദ്രനുണ്ട്, സീതാദേവിയുണ്ട്, പിന്നെ ലക്ഷ്മണനുണ്ട്. അങ്ങനെ അയോധ്യവാസികൾ എല്ലാരും വസിക്കുന്നതാണ് ഇവിടെ അയോധ്യ. അതിന്റെ മുകളിൽ നമുക്ക് ഇവിടെ കാണാം ദ്വാരക. ഇനി കൃഷ്ണന്റെ സ്ഥലമെത്തി. കൃഷ്ണന്റെ സ്ഥലത്തില് തന്നെ പല ലെയേഴ്സ് ഉണ്ട്. ആദ്യം ദ്വാരകയിലുണ്ട്. ദ്വാരകയില് ഐശ്വര്യധാമാണ്. ഭഗവാൻ ഐശ്വര്യ രൂപത്തിലാണ്, അതായത് രാജാവായിട്ടാണ് ദ്വാരകയില്. പിന്നെ പുരി, ജഗന്നാഥപുരി. അതിനു മുകളില് മധുര. ഈ പറയുന്നതെല്ലാം അങ്ങ് ആത്മീയ ലോകത്തുള്ള ദ്വാരകയും ജഗന്നാഥപുരിയും മധുരയാണ്, ഭൗതിക ലോകത്തുള്ള അല്ല. അതിന്റെ ഒരു റെപ്ലിക്കയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തേക്ക് ഇങ്ങ് വന്നത്, അല്ലെ, ഈ ഭൂമിയിൽ വന്നത്. അപ്പൊ ആത്മീയ ലോകത്തും ദ്വാരകയുണ്ട്, ജഗന്നാഥപുരിയുണ്ട്, മധുരയുണ്ട്. പിന്നെ അങ്ങോട്ട് ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള ഭഗവാന്റെ ഗോലോക വൃന്ദാവനം. അപ്പൊ അവിടെ രാധാകൃഷ്ണ ലീലകൾ നടക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം എവിടുന്നാണ് വന്നത്? ഈ ഗോലോകത്തിൽ നിന്നാണ് വന്നത്. ആ മന്ത്രമാണ് ഈ ഗോലോകത്തിൽ നിന്ന് ഇഞ്ഞ് താഴെ ഭൗതിക ലോകത്തിലുള്ള ഈ ഭൂമിയിലേക്ക്, ഈ മനുഷ്യർക്ക്, ഇവിടെയുള്ള പതീതരായിട്ടുള്ള ആത്മാക്കൾക്കെല്ലാം തിരിച്ച് ഭഗവത് ധാമത്തിലെത്താനായിട്ട് ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രം നമുക്ക് തന്നു, അല്ലേ? അപ്പൊ ഇവിടെ ഭഗവാന്റെ അഷ്ടസഖികൾ, രാധാറാണിയുടെ സേവകരായിട്ടുള്ള അഷ്ടസഖികളെ കാണാം. ലളിത, വിശാഖ, സുചിത്ര, ഇന്ദുലേഖ, ചമ്പകലത, രംഗീദേവി, തുംഗവിദ്യ, സുദേവി. പിന്നെ മഞ്ചരിമാരായിട്ടുള്ള രൂപ, രതി, ലവംഗമഞ്ചരി, രാഗമഞ്ചരി. അങ്ങനെ
ഗുണമഞ്ജരി, വിലാസമഞ്ജരി, മഞ്ജരിമാര്, പിന്നെ ഭഗവാന്റെ പല ലീലകൾ നടക്കുന്നത്. ഇവിടെ യശോദാമയായിട്ടുള്ള മാതൃ വാത്സല്യത്തിലുള്ള ലീലകൾ നടക്കുന്നു. പിന്നെ അതിന്റെ താഴെ സുഹൃത്തുക്കളുമായിട്ടുള്ള ലീലകൾ നടക്കുന്നു. അപ്പൊ സഖ്യഭാവത്തില്, പിന്നെ ഭഗവാന്റെ ദാസ്യഭാവത്തിലുള്ള ലീലകൾ, പിന്നെ ഇവിടെ ഏറ്റവും ഇവിടെയുള്ള അറ്റത്തുള്ള ഈ എതളുകളിൽ ആരെയാ കാണുന്നത്? ഈ സ്വർണ്ണ കളറിലുള്ള എതളില്ലേ, ഇവിടെ ലീലകൾ വല്ലതും കാണുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? ചൈതന്യ ആ, മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളാണ് അവിടെ കാണുന്നത്. അപ്പൊ അതെല്ലാം ഗോലോകത്താണ് ഉള്ളത്. അവിടെ ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും പിന്നെ ആ മറ്റ് പാർഷദന്മാരുമായിട്ടുള്ള പല ലീലകളും, ഭഗവാന്റെ ലീലകളെല്ലാം നടക്കുന്നതാണ് ഇവിടെ. അപ്പൊ ഇവിടുന്ന് വന്ന ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം അത് മാത്രമേ ഉള്ളൂ. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോ നാസ്തിയവ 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 ഗതിരന്യത. ഈ ഒരു ഭൗതിക ലോകത്ത് മറ്റൊരു വഴിയില്ല, ഈ ഒരു ഹരിനാമം മാത്രം ഈ കലിയുഗത്തില്. കലിസന്ദർണ ഉപനിഷത്തിലും പറയുന്നുണ്ടല്ലേ, ഇത് ഷോഡശകം നാംന കലി കൽമശ നാശനം. ഈ ഒരു ഹരേ കൃഷ്ണ 16 വാക്കുകളുള്ള ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിയാൽ മാത്രമേ നമ്മൾ ആ കലി കൽമശത്തിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കും. പിന്നെ ബ്രഹ്മാവിന്റെ ആയുസിനെ കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. കൂടാതെ പ്രളയം ഇവിടെ നടക്കും അല്ലെ, ഇവിടെ എപ്പോഴും സ്ഥിരമാണോ? ഇതെല്ലാം നശിക്കും. 4 തരം പ്രളയത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാമത്തത് നമ്മൾ മരിക്കുന്നത് ഒരു പ്രളയമാണ്. അതാണ് നമ്മളെ ശരീരം നിത്യപ്രളയം എന്ന് പറയും, നമ്മളുടെ ശരീരം നശിക്കുന്ന ഒരവസ്ഥ. പിന്നത്തെ രണ്ടാമത് പറയുന്ന പ്രളയം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ ഒരു ദിവസം കഴിയുമ്പോൾ, ബ്രഹ്മാവ് ഉറങ്ങുന്ന സമയത്ത് ഒരു പ്രളയം നടക്കും. അപ്പൊ ഈ ജലം, ഈ ഗർഭോദക കടൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഈ ഉപരിലോകങ്ങളില് 3 ലോകങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ ലോകവും വെള്ളത്തിന്റെ അടിയിലാവും. അപ്പൊ പിന്നെ ബ്രഹ്മാവ് ഉണർന്നു കഴിഞ്ഞിട്ട് വീണ്ടും ബ്രഹ്മാവ് സൃഷ്ടി നടത്തും. അപ്പൊ അവിടെ ഒരു പ്രളയം നടക്കും. ഇനി ബ്രഹ്മാവിന്റെ ആയുസ്സുണ്ട്. ബ്രഹ്മാവിന്റെ 100 വർഷമുണ്ട്. ആ 100 വർഷം കഴിയുമ്പോൾ ബ്രഹ്മാവ് മരിക്കും. ആ സമയത്ത് എന്താ സംഭവിക്കുക? ആ സമയത്ത് ഒരു പ്രളയമുണ്ട്. അതായത് എല്ലാ ഭൗതിക സൃഷ്ടിയിലുള്ള എല്ലാം നശിച്ച് ഇവയെല്ലാം കൂടി മഹാവിഷ്ണുവിന്റെ ശരീരത്തിലേക്ക് കയറും. അതായത് മഹാവിഷ്ണു ശ്വാസം വിടുമ്പോഴാണ് ഈ ബ്രഹ്മാണ്ടങ്ങൾ വരിക. ഇനി ശ്വാസം എടുക്കുന്ന സമയത്ത് ബ്രഹ്മാവിന്റെ ആയുസ് തീരും. ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം ഭഗവാന്റെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് കയറും. അതാണ് ഒരു പ്രളയം. അപ്പൊ ഇതൊന്നും പെർമനന്റ് അല്ല, ഈ കാണുന്ന ഈ സൃഷ്ടി, ഈ ഭൗതിക ലോകത്തുള്ള സൃഷ്ടി. പക്ഷെ ഈ വൈകുണ്ഠത്തിലും ഗോലോക വൃന്ദാവനത്തിലും അവിടെ എല്ലാം പെർമനന്റ് ആയിട്ടുള്ള എറ്റേണൽ ആയിട്ടുള്ള ലീലകളാണ് നടക്കുന്നത്. അവിടെ ദുഃഖമില്ല. വൈകുണ്ഠം, കുണ്ഠങ്ങളില്ലാത്ത സ്ഥലമാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ. എപ്പോഴും പ്രശ്നങ്ങളുള്ള ഒരു സ്ഥലമാണ്. നമുക്കൊരിക്കലും സന്തോഷം പെർമനന്റ് ആയിട്ട് കിട്ടുകയില്ല. അപ്പൊ എന്ത് സന്തോഷം വന്നാലും നമ്മൾ അമിതമായി അങ്ങ് ആഹ്ലാദിക്കല്. കാരണം ഏത് നിമിഷം വേണമെങ്കിലും എന്ത് സംഭവിക്കുന്ന ഒരു ലോകമാണ് അല്ലെ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, അമേരിക്കൻ പ്രസിഡന്റ്, മുൻ പ്രസിഡന്റിന്റെ വെടിവെച്ച് കൊല്ലാനായിട്ട് ശ്രമിച്ചു. അപ്പൊ എന്ത് ആ ഒരു അത്രയും വലിയ പൊസിഷനിൽ ഇരിക്കുന്ന വ്യക്തിക്ക് പോലും സ്വന്തം ജീവനില് അപായപ്പെടാം എപ്പോ വേണമെങ്കിൽ. അപ്പൊ എല്ലാവർക്കും മരണം എപ്പോ വേണേലും സംഭവിക്കും. വയസ്സായിട്ടേ മരിക്കൂ എന്നൊന്നും നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല. ഏത് നിമിഷവും നമുക്ക് ആർക്കും എന്തും സംഭവിക്കാം. അപ്പൊ ആ ഒരു ചിന്തയോടുകൂടി ഇരിക്കുമ്പോൾ നമുക്ക് അത്രയും ഇന്റൻസ് ആയിട്ട് നമുക്ക് ഭഗവാനെ വിളിക്കാനുള്ള അവസരം കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഭൗതിക സൃഷ്ടിയെക്കുറിച്ചും മനസ്സിലാക്കണം, ഭഗവാനെ കുറിച്ചും മനസ്സിലാക്കണമെന്ന് ഈ മന്ത്രത്തിൽ പറയുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഒരുവിധം ക്ലിയർ ആയെന്ന് തോന്നുന്നു. വേറെ എന്തെങ്കിലും കൂടുതൽ ആഡ് ചെയ്യാൻ വല്ലതും ഉണ്ടോ മാതാജി? കൂടുതൽ ചേർക്കാനായിട്ടോ എന്തെങ്കിലും സംശയമോ ഉണ്ടെങ്കിൽ ചോദിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി, ഹരേ കൃഷ്ണ. ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു ഡൗട്ട് ചോദിക്കട്ടെ. ചോദിച്ചോ. ഇത് ഇപ്പൊ പ്രളയം എന്ന് പറയുമ്പോഴേ അത് എല്ലാ ബ്രഹ്മാണ്ടങ്ങൾക്കും ഒന്നിച്ചാണോ പ്രളയം, അതോ ഓരോ ബ്രഹ്മാണ്ടത്തിലും
എല്ലാ ബ്രഹ്മാവിന്റെ പകൽ രാത്രി ബ്രഹ്മാണ്ടത്തിലും ഒരുമിച്ചാണെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതുപോലെ ഒരു ഇതുകൂടെ ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. ശംഭുവിൻ ആ ചോദിച്ചോളൂ, ഗീതാ മാതാജി ചോദിച്ചോളൂ. ശംഭുവിന്റെ ലോകം എന്ന് പറഞ്ഞാൽ അവിടെ സദാശിവ ലോകം വേറെയും കാണുന്നുണ്ട്. താഴെ ആ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിൽ തന്നെ ശിവന്റെ ലോകം കാണാം. അപ്പൊ രണ്ട് ഇതും തമ്മിൽ വ്യത്യാസം ആ എന്താണ്? ഇതെന്ന് പറഞ്ഞാൽ ഇത് പെർമനന്റ് ആയിട്ടുള്ള സദാശിവൻ. ശിവതത്വം എന്ന് പറഞ്ഞാൽ നമ്മളെ പോലത്തെ ശിവനല്ല, നമ്മളുടെ പോലത്തെ ആത്മാവല്ല ശിവൻ എന്ന് പറയുന്നത്. ഈ സദാശിവ ലോകം എന്ന് പറയുന്നത് എറ്റേണൽ ആയിട്ടുള്ള ലോകമാണ്. ഇവിടെ ശംഭു, അതുപോലെ രുദ്രന്മാർ, ഭഗവാൻ തന്നെ രുദ്രനായി, മഹാദേവൻ തന്നെ രുദ്രനായിട്ടെല്ലാം വിസ്തരിക്കും. അതെല്ലാം നശിക്കുന്ന ആത്മാക്കളാണ്. പക്ഷെ സദാശിവൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്ത ആ, എന്താണ് പാർവതി ദേവിയായിട്ട് വസിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത് പകുതി ആത്മീയ ലോകത്തിലും പകുതി ഭൗതിക ലോകത്തിലും വരുന്നത്. അപ്പൊ അതായത് മഹാദേവൻ തന്നെ വിസ്തരിച്ച് ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പൊ ഈ പറയുന്ന കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു എല്ലാം ഈ സൃഷ്ടിക്ക് വേണ്ടി മാത്രം വിസ്തരിച്ചതാണ് ഭഗവാനിൽ നിന്ന്. ഈ സൃഷ്ടി ഇല്ലാത്തപ്പോ ഈ അവതാരങ്ങളുടെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ മഹാദേവൻ തന്നെ ഈ ഭൗതിക സൃഷ്ടിയെ സഹായിക്കാൻ വേണ്ടി വിസ്തരിച്ച് വരുന്നതാണ് ശംഭുവായിട്ടും രുദ്രന്മാരുമായിട്ട് വരുന്നത്. ഹരേ ശിവതത്വമാണ്. കൃഷ്ണ. അപ്പൊ താമസ രൂപത്തിലാണോ പറയുന്നത്? അങ്ങനെ വരും. തമോ ഗുണത്തിന്റെ ആ, തമോ ഗുണത്തിന്റെ ദേവനായിട്ടാണ് മഹാദേവൻ വിസ്തരിക്കുന്നത്. ഇപ്പൊ ബ്രഹ്മാവിനെ പോലല്ല. ബ്രഹ്മാവ് ഒരു ജീവാത്മാവാണ്. നമ്മളെ പോലെ ഒരു ജീവാത്മാവാണ് ബ്രഹ്മാവ്. പക്ഷെ മഹാദേവൻ ജീവാത്മാവല്ല. അത് ശിവതത്വം വേറെയാണ്. നമ്മള് ഭഗവാന്റെ, ശിവനും ഭഗവാനും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ക്ഷീരം ദദാതി ആ ഒരു ശ്ലോകം ഇല്ലേ, അതായത് എങ്ങനെയാണോ പാല് തൈരാകുന്നത്, അപ്പൊ ആ പാലും തൈരും തമ്മിലുള്ള വ്യത്യാസമാണ് ഭഗവാനും ശംഭുവുമായിട്ടുള്ളത്, മഹാദേവനുമായിട്ടുള്ളത്. പാലിന് തൈരാവാൻ പറ്റും, പക്ഷെ തൈരിന് പാലാകാൻ സാധിക്കില്ല. അപ്പൊ പാല് ഭഗവാനും തൈര് മഹാദേവനുമാണ്. അപ്പം ആ പാലിന്റെ ക്വാളിറ്റീസ് എല്ലാം ഉണ്ട്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് ശരിക്കും പറഞ്ഞ മഹാദേവൻ വരുന്നത്. സംഘർഷനിൽ നിന്നാണ് വരുന്നത്. സംഘർഷനിൽ നിന്ന് ആ സംഘർഷനെയാണ് മഹാദേവൻ എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടില്ലേ, എപ്പോഴും മഹാദേവൻ എപ്പോഴും ധ്യാനത്തിലാണ്. അപ്പൊ ആരെയാണ് ധ്യാനിക്കുന്നത്? അത് ആ സംഘർഷനെയാണ്. സംഘർഷനായിട്ടുള്ള ആ ചതുർഭുജ രൂപത്തിലുള്ള സംഘർഷനെയാണ് മഹാദേവൻ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് സദാശിവൻ, ആത്മീയ ലോകത്തിലുള്ള സദാശിവൻ. അപ്പൊ ഭൗതിക ലോകത്തിലും വരുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാം, ഭൗതിക ലോകത്തിൽ തന്നെ വിത്തല ലോകത്തിലും മഹാദേവനും പാർവതി ദേവിയും വസിക്കുന്നുണ്ട്. വിത്തല ലോകത്തിൽ കണ്ട ലോർഡ് ശിവ റിസൈഡ്സ്, അവിടെ വസിക്കുന്നുണ്ട്. അപ്പൊ ഭൗതിക ലോകത്തിലും വരുന്നു, പക്ഷെ പെർമനന്റ് ആയിട്ട്. പക്ഷെ ബ്രഹ്മാവ് അങ്ങനല്ല. ബ്രഹ്മാവ് ഭൗതിക ലോകത്തിൽ മാത്രമേ ഉള്ളൂ. ആത്മീയ ലോകത്ത് ബ്രഹ്മാവ് ഇല്ല. ഒരു ജീവാത്മാവാണ്. ബ്രഹ്മാവ് എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ആണ്. അതായത് പ്രൈം മിനിസ്റ്റർ, ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്ന പോലെ ഒരു പോസ്റ്റ് ആണ്. അവിടെ നമ്മൾ ഈ ഭൂമിയിലുള്ള ഏത് ജീവാത്മാവിനും ബ്രഹ്മാവായിട്ട് പോകാനുള്ള അവസരമുണ്ട്. നമുക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ബ്രഹ്മാവാകാം. പക്ഷെ ഒരായുസ് ഉണ്ട്. ആയുസ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭക്തിയുത സേവനം ബ്രഹ്മാവായിട്ട് ഇരിക്കുമ്പോൾ നന്നായിട്ട് ചെയ്താൽ തിരിച്ച് ഭഗവാന്റെ ധാമത്തിൽ ചെന്ന് മുക്തി ലഭിക്കും. ഭഗവാന്റെ ധാമത്തിൽ ചെല്ലാൻ സാധിക്കും. പക്ഷെ മഹാദേവൻ അങ്ങനല്ല. മഹാദേവൻ എപ്പോഴും എറ്റേണൽ ആയിട്ട് സദാശിവ ലോകത്തില് മരണമില്ലാത്ത അവസ്ഥയുള്ളതാണ് മഹാദേവൻ. പക്ഷെ ബ്രഹ്മാവിന് മരണമുണ്ട്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. മാതാജി, ശിവം ലിംഗമായിട്ടല്ലേ കാണുന്നത്? ലിംഗല്ലേ, രൂപമില്ലല്ലോ നമ്മളെ, അതെന്തുകൊണ്ട്? ശിവലിംഗമായിട്ടാണ് ആരാധിക്കുന്നത് അല്ലെ? അങ്ങനെ ഒരു അതിന്റെ പുറകില് ഒരു ലീലകളുണ്ട്. അത് ശിവതത്വമാണ് പ്രഭു. അത് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ പോകില്ല ശിവതത്വത്തിൽ. നമ്മൾ കൂടുതലും വൈഷ്ണവ ഇതാണ് പറയുന്നത്. അതുകൊണ്ട് അത് കൂടുതൽ പോകുന്നില്ല പ്രഭു. അത് ഭൗതിക ലോകത്തിലുള്ള ആൾക്കാർക്ക് ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. എല്ലാരും ഇപ്പം ശരിക്കും ദേവീധാമ മഹേശധാമമാണ്. ദേവിയും മഹേശ്വരനുമാണ് ഈ ധാമത്തിനെ കൺട്രോൾ ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഈ മായാദേവിയുടെ ഉദ്ദേശം എന്താണ്?
നമ്മളെ എങ്ങനെ മായയിൽ ബന്ധിപ്പിക്കും, ഭഗവാനെ എങ്ങനെ മറക്കും. കാരണം നമ്മൾ ഈ ലോകത്ത് വന്ന് പെടാനുള്ള കാരണം എന്താണ്? നമുക്ക് ഭഗവാനിൽ നിന്ന് അകന്ന് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പൊ നമ്മളെ ഇതില് ബന്ധിപ്പിക്കും. നമുക്ക് ഒരുപാട് ഭൗതിക ആഗ്രഹങ്ങൾ ആവശ്യം വരും. അപ്പൊ നമ്മൾ നേരെ മഹാദേവൻ ക്ഷിപ്രപ്രസാദിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് അനുഗ്രഹം തരും. അതുകൊണ്ടാണ് ഈ അസുരന്മാരെല്ലാം വരം കിട്ടാനായിട്ട് ഒന്നെങ്കിൽ ബ്രഹ്മാവിനെ അല്ലെങ്കിൽ മഹാദേവനെ സമീപിക്കത്തുള്ളൂ. അപ്പൊ മഹാദേവൻ പെട്ടെന്ന് പ്രസാദിക്കും. അതുകൊണ്ട് മഹാദേവനെയാണ് കൂടുതലും പ്രാർത്ഥിക്കുന്നത്. രാവണൻ, പിന്നെ നമുക്കറിയാം ഭസ്മാസുരൻ അല്ലെ, ഭസ്മാസുരൻ ആ വരം കിട്ടാനായിട്ട് മഹാദേവനെ പ്രാർത്ഥിക്കുന്നു. പക്ഷെ എന്താണ്, ആ വരമെല്ലാം ടെമ്പററി ആയിട്ടുള്ള വരവേ കിട്ടും. അപ്പൊ നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹം കിട്ടണമെന്നുണ്ടെങ്കിൽ മഹാദേവനെ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ആഗ്രഹം കിട്ടും. പക്ഷെ മഹാദേവനെ വൈഷ്ണവാനാം യഥാശംഭു, ഏറ്റവും വലിയ വൈഷ്ണവനാണ് മഹാദേവൻ. ആ മഹാദേവനെ എനിക്ക് ഭഗവാനോട് ഉള്ള ഭക്തി തരണം എന്ന് പറഞ്ഞാൽ മഹാദേവൻ ഏറ്റവും സന്തോഷമാകുന്ന നമ്മളുടെ ആ പ്രാർത്ഥന കാണുമ്പോഴാണ്. നമുക്ക് മറ്റ് ഭൗതിക ആഗ്രഹങ്ങൾ ഇല്ല എന്ന് കാണുമ്പോൾ മഹാദേവൻ തന്നെ നമ്മളെ ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കും. ഇപ്പൊ നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഈ കൃഷ്ണാബോധത്തിൽ വന്ന ഒരുപാട് ഭക്തര് പറയും, ഞാൻ വലിയൊരു ശിവഭക്തനായിരുന്നു, ആ മഹാദേവന്റെ കാരുണ്യം കൊണ്ടാണ് എനിക്ക് ഇവിടെ വരാൻ പറ്റിയത്. അപ്പൊ മഹാദേവന് ോട് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ട എന്തായിരിക്കണം? എനിക്ക് ഞാനും കൃഷ്ണ അങ്ങനെ തന്നെ മാതാജി. ഹരി ബോൽ. അപ്പൊ ആ മഹാദേവന്റെ കാരുണ്യം കൊണ്ടാണ് പ്രഭു അതെ അതെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും നാമം ജപിക്കാനും ഒക്കെ തുടങ്ങിയത്. തുടങ്ങി. അതെ, ഇപ്പൊ അത് കംപ്ലീറ്റ് വിട്ടു. ഇപ്പൊ എനിക്കൊരു കുറ്റബോധം തോന്നാണ്, ഞാൻ അതിന്ന് ഇല്ലില്ല പോയി. ഇല്ലില്ല, മഹാദേവന് വളരെ സന്തോഷമാണ്. നമ്മളെപ്പോഴും ആ നന്ദി മഹാദേവനോട് കാണിച്ചാൽ മതി. മഹാദേവന്റെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മള് പ്രണമിച്ച് എനിക്ക് ഭക്തിയിലേക്ക് വരാൻ ഒരു അവസരം തന്നതിൽ പ്രാർത്ഥിക്കുകയും കൂടാതെ ഇനിയും ഭക്തിയിലേക്ക് ഉയരാനായിട്ട് പ്രാർത്ഥിക്കണം. അതാണ് നമ്മൾ മഹാദേവന് ചെയ്യേണ്ടത്. മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ടവർ അങ്ങനെയുള്ളവരെയാണ്, വൈഷ്ണവരെയാണ് ഇഷ്ടം. കാരണം ഏറ്റവും വലിയ വൈഷ്ണവനാണ് മഹാദേവൻ അല്ലേ? ഓക്കെ ഓക്കെ. വൈഷ്ണവ എന്തുകൊണ്ടെന്ന് വെച്ചാൽ രണ്ടിനും കൂടി സമയം കിട്ടത്തില്ല. അതാണ് മെയിൻ അല്ല, തിങ്. നമുക്ക് ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. ഭഗവാന്റെ നാമം അത് മഹാദേവൻ തന്നു. മഹാദേവനാണ് നമുക്ക് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാനായിട്ടൊരു അവസരം നമ്മൾ ആ പാതയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോ നമ്മള് ആ തന്നത് നമ്മൾ സ്വീകരിച്ച് അത് തന്നെ ഏറ്റെടുത്താൽ മതി. ഹരി ബോൾ. മാതാജി ശിവനും ഭഗവാൻ എന്നല്ലേ ആ പ്രാർത്ഥിക്കുന്നത്? അതെ, അതാണ് സംഘർഷനെയാണ് പ്രാർത്ഥിക്കുന്നത്. മഹാദേവനും പ്രാർത്ഥിക്കുന്ന ആ സംഘർഷനെയാണ്. അദ്ദേഹത്തിന് ഈ ഡ്യൂട്ടി കൊടുത്തത് കൊണ്ട് ഈ പ്രാർത്ഥിക്കുന്ന ഭൗതിക കാര്യങ്ങളൊക്കെ തരുന്നു എന്നേ ഉള്ളൂ. ഇവിടെ നമുക്ക് കാണാം ഏറ്റവും പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുന്നത് അത് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. അദ്ദേഹത്തിൽ നിന്നാണ് എല്ലാം വരുന്നത്. സ്വയം പ്രകാശ, പ്രഭവ പ്രകാശമാകുന്നു, വൈഭവ പ്രകാശമാകുന്നു. പ്രഭവ പ്രകാശം എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെ 16,108 ഭാര്യമാരുണ്ട് ദ്വാരകയില്. അത്രയും ഭാര്യമാർക്ക് ഓരോ ഭാര്യമാരുടെ കൂടെയും ഭഗവാൻ സ്വയം വിസ്തരിക്കുകയാണ്. അതാണ് പ്രഭവ പ്രകാശം. അതേ രൂപത്തിലും അതേ ഭാവത്തിലും ഭഗവാൻ എല്ലായിടത്തും വിസ്തരിക്കുന്നു. അതുപോലെ ഗോപിമാരുടെ കൂടെ രാസനൃത്തത്തില് ഓരോ ഗോപിയുടെ കൂടെയും ഭഗവാൻ വിസ്തരിക്കുകയാണ് അതേ രൂപത്തില്. അതാണ് പ്രഭവ പ്രകാശ. ഇനി രണ്ടാമത്തെ ഭഗവാന്റെ വിസ്തരണമാണ് വൈഭവ പ്രകാശ. അതിലാണ് നമ്മുടെ ബലദേവൻ വരുന്നത്. ബലദേവൻ എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ നിന്നാണ് ബലരാമൻ വരുന്നത്. ആ ബലരാമൻ പക്ഷേ രൂപത്തിലും ഭാവത്തിലും വ്യത്യാസമുണ്ട്. ഭഗവാൻ നല്ല കാർവർണ്ണനാണ്, ബലരാമനോ നല്ല ശ്വേതവർണ്ണനാണ്, നല്ല വെളുത്ത നിറമാണ്. കൂടാതെ ഭാവം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സേവിക്കാനുള്ള ഭാവമാണുള്ളത്. പിന്നീട് വൈഭവ പ്രകാശത്തിലാണ് ഭഗവാൻ തന്നെ മധുരയില് വസുദേവർക്കും ദേവകിക്കും പുത്രനായിട്ട് വിസ്തരിച്ചു. പിന്നീട് ഇനിയുള്ള എല്ലാ അവതാരങ്ങളും വരുന്നത് ബലരാമനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ബലരാമനിൽ നിന്നാണ് ഇനി വരുന്നത് ബലരാമന്റെ തത് ഏകാത്മരൂപ. അവിടെ നിന്ന് ആദ്യം വിലാസ, പ്രഭവ വിലാസ, 4 ചതുർവ്യൂഹങ്ങൾ വരും. വാസുദേവ, സംഘർഷണ, പ്രദ്യുമ്ന, അനിരുദ്ധ. ഇതെല്ലാം എവിടുന്നാ വരുന്നത്? ബലരാമനിൽ നിന്ന്. ഇനി ഈ സംഘർഷണിൽ നിന്ന് വീണ്ടും അടുത്ത ചതുർവ്യൂഹം വരും. ഈ സംഘർഷണിൽ നിന്നാണ് നാരായണൻ ഉണ്ടാകുന്നത്.
അപ്പൊ ഈ വൈകുണ്ഠത്തിൽ ഇരിക്കുന്ന ലക്ഷ്മി നാരായണൻ വരുന്നത് ആദ്യത്തെ ചതുർവ്യൂഹത്തിലെ സംഘർഷണനിൽ നിന്നാണ്. ഇനി ഈ നാരായണനിൽ നിന്ന് വീണ്ടും 4 ചതുർവ്യൂഹങ്ങൾ വരുന്നു. അതാണ് വാസുദേവ, സംഘർഷണ, പ്രദ്യുമ്ന, അനിരുദ്ധ. ഇനി ഈ സംഘർഷണനിൽ നിന്നാണ് കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഈ വിഷ്ണു എല്ലാം വരുന്നത് രണ്ടാമത്തെ സംഘർഷണനിൽ നിന്നാണ്. പിന്നെ മഹാദേവൻ വരുന്നതും ഈ സംഘർഷണനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഈ മഹാദേവൻ പ്രാർത്ഥിക്കുന്നതും സംഘർഷണനെ തന്നെയാണ്. ഭഗവാനെ എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളും ഭഗവാനെ ധ്യാനിക്കുന്നത് മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. പിന്നീട് നമ്മൾ കണ്ടു കാരണോദകശായി വിഷ്ണുവിൽ നിന്ന് ഗർഭോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണുവിൽ നിന്ന് ക്ഷീരോദകശായി വിഷ്ണു. ഇനി ഈ ക്ഷീരോദകശായി വിഷ്ണുവിൽ നിന്നാണ് മറ്റ് അവതാരങ്ങൾ, മത്സ്യം, കൂർമ്മം, വരാഹം അങ്ങനെയുള്ള അവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ, ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. ഈ പറയുന്ന വിഷ്ണു എന്ന് പറയുന്നത് ഗുണ അവതാരത്തിലുള്ള വിഷ്ണുവാണ്. മഹാവിഷ്ണു വേറെ, ഈ വിഷ്ണു വേറെ. ഇത് ഗുണ അവതാരമായിട്ട് വരുന്ന വിഷ്ണുവാണ്. ഇവിടെ മഹാദേവൻ തന്നെ ശിവനായിട്ട് ഗുണ അവതാരത്തിൽ വരുന്നു. ഇനി യുഗം, ഓരോ യുഗത്തിലുള്ള അവതാരമായിട്ട് ശുക്ലാവതാരം, രക്താവതാരം അങ്ങനെ വരുന്നു. ഓരോ മന്വന്തരയില് ഭഗവാൻ അവതാരം എടുക്കുന്നു. ശക്തി ആവേശ അവതാരമായിട്ട് വരുന്നു. അങ്ങനെ ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറഞ്ഞാൽ അത് എണ്ണമറ്റതാണ്. നമുക്ക് എണ്ണാൻ കഴിയില്ല അല്ലെ, അത്രയും അവതാരങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഭാഗവതമൊക്കെ പഠിക്കുമ്പോൾ ഇതൊക്കെ കുറെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഒരു സംശയം ചോദിച്ചോട്ടെ? ചോദിച്ചോളൂ. ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലെ രാമാന്ന് ഉദ്ദേശിക്കുന്നത് ഏത് രാമനെയാ? കൃഷ്ണ എന്ന് പറഞ്ഞാൽ ശ്രീരാമനെന്നല്ല. ശരിക്കും രാമ എന്ന് പറഞ്ഞാൽ പ്ലഷർ പൊട്ടൻസി ആണ് ഭഗവാന് ആനന്ദം കൊടുക്കുന്നത്. അത് ബലരാമനാണ് ആനന്ദം കൊടുക്കുന്നത്. ഇനി ചില സന്ദർഭത്തില് ശ്രീരാമനെ പറയുന്നുണ്ട്, എന്നാൽ യഥാർത്ഥത്തിലുള്ള അർത്ഥം എന്ന് പറയുന്നത് അത് ബലരാമനാണ്. ശരി. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അതിന്റെ ഓരോ വാക്കിന്റെ അർത്ഥം വരുമ്പോ പ്ലഷർ പൊട്ടൻസി, ആ പ്ലഷർ ഭഗവാന് ആനന്ദദായകനായിട്ടുള്ളത് അത് ബലരാമൻ. ആ ഒരർത്ഥം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഇപ്പം കാണിച്ച ചാർട്ട് കിട്ടാൻ സാധ്യതയുണ്ടോ? അത് നമുക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം പ്രഭു. എനിക്ക് തോന്നുന്നത് ഭഗവത്ഗീത പഠിച്ചുകൊണ്ട് നമ്മള് ലെവൽ 1 ഇത് ചാർട്ട് ഷെയർ ചെയ്തിട്ടുണ്ടാവും. ഒന്നുകൂടെ ഷെയർ ചെയ്യാം കേട്ടോ. ഇന്ന് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. ഓക്കെ. അല്ലാതെ ഇസ്കോണിൽ ഇത് മേടിക്കാൻ കിട്ടുമോ? മേടിക്കാൻ കിട്ടും. ഏത് ഇസ്കോണിലുണ്ടെന്ന് അറിയില്ല. നേരത്തെ നമ്മുടെ ഇസ്കോൺ മാംഗ്ലൂരിൽ ഉണ്ടായിരുന്നു, ഗോലോക ചാർട്ട് ഉണ്ടായിരുന്നു, ഒരു വലിയ ചാർട്ട്. ഓൺലൈനായിട്ടും ആമസോണിലും കിട്ടുമെന്ന് തോന്നുന്നു പ്രഭു. എന്തായാലും ഒന്ന് അന്വേഷിച്ച് നോക്കാം. ഗ്രൂപ്പിലൊന്ന് ഇട്ടേക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. പിന്നെ ക്വിസിന്റെ ലിങ്കും അതങ്ങ് ഡിലീറ്റ് ആയി പോവോ? ഇന്ന് ഇട്ടേക്കാം പ്രഭു. ശരി. കൃപാസിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കീ ജയ്. ശ്രീല പ്രഭുപാദ് കീ ജയ്. ഹരേ കൃഷ്ണ. ഹരേ ബോൾ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ.